जय कुंज बिहारी जय राधा माधव जय कुंज बिहारी जय गोपी जनवल्लभ जय गिरिवरधारी जय गोपी जनवल्लभ जय गिरिवरधारी यशोदनन्दन व्रज जनरञ्जन यशोदनन्दन व्रज जनरञ्जन यमुनातीरवनचारी जय कुंज बिहारी जय राधा माधव जय कुंज बिहारी जय राधा माधव जय कुंज बिहारी हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे जय जय प्रभुपाद जय जय प्रभुपाद जय जय गुरुदेव जय जय गुरुदेव नित्य गौर हरि बोल नित्य गौर हरि बोल हरे कृष्ण ഓ അവസാനത്തെ അധ്യായം അല്ലെ 18ാമത്തെ അധ്യായം. ഓ ഭഗവാൻ ഇതാണ് ആ 17 അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും ഒരിക്കൽ കൂടി നമുക്കെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് അല്ലെ. ഭഗവാൻ അറിയാം നമ്മൾ 17 ദിവസം കഴിഞ്ഞിട്ട് 18ാം ദിവസം ആകുമ്പോൾ അതൊക്കെ ചിലപ്പോൾ മറന്നു പോകാനുണ്ട് അല്ലെ. ഭഗവാൻ എല്ലാം വീണ്ടും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും പറഞ്ഞു തരുന്നു. പിന്നീട് പ്രധാനപ്പെട്ട ഉപദേശങ്ങൾ വീണ്ടും ഇതിൻ്റെ അകത്ത് തരുന്നുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഉപദേശങ്ങളൊക്കെ. മാതാജി സ്ക്രീന് കാണാലോ അല്ലെ. ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി, കാണാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സൂര്യ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ദിവ്യ മാതാജി എത്തിയില്ല തോന്നുന്നു അല്ലെ. ശരി. अर्जुन उवाच सन्न्यासस्य महाबाहो तत्त्वमिच्छामि वेदितुं त्यागस्य च हृषीकेश पृथक्केശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പോ ഭഗവാനെ ഇവിടെ വിളിക്കുന്നു അല്ലെ. എന്താണ് ഭഗവാന് കേശവൻ എന്ന പേരുണ്ട് അല്ലെ. എന്താണ് കേശി എന്ന അസുരനെ വധിച്ചിട്ടുണ്ട്. നമ്മുടെ വൃന്ദാവനത്തിലെ കേശിഘട്ട് എന്ന സ്ഥലം യമുനയുടെ തീരത്ത് ഇപ്പോഴും അവിടെയുണ്ട്. ആ ഭഗവാനോട് ചോദിക്കുന്നത് എന്താണ് ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം ച വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാർ ത്യാഗം എന്നും വിളിക്കുന്നത്. ഇത് ഭഗവാന്റെ അഭിപ്രായമല്ല അല്ലെ. വിദ്വാൻമാരൊക്കെ പറയുന്നതാണ് ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതിനെ സന്യാസം എന്നും സർവകർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്നും വിളിക്കുന്നത്. ത്യാജ്യം ദോഷവതിത്യേകേ കർമ്മ പ്രാഹുർമനീഷണ യജ്ഞദാനത്തപ കർമ്മ നത്യാജാമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ
ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികളും അഭിപ്രായപ്പെടുന്നു. അപ്പോ ഇതും എന്താണ്, ഋഷികളൊക്കെ അഭിപ്രായപ്പെടുന്നു. എന്താണ്, യജ്ഞം, ദാനം, തപസ് ഒന്നും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന്. കാമ്യകർമ്മങ്ങളൊക്കെ ദോഷകരമായതുകൊണ്ട് അത് ത്യജിക്കണമെന്നും പറയുന്നു. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരതസത്തമാ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധാസം പ്രകീർത്തിതഃ. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെ എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഗ്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങൾ പ്രസ്താവിച്ചിട്ടുള്ളത്. ഓ ഭഗവാന്റെ അഭിപ്രായം ഭഗവാൻ ഇപ്പൊ പറയുന്നു. യജ്ഞദാന തപ കർമ്മ നത്യാജ്യം കാര്യമേവ തത് യജ്ഞോ ദാനം തപശ്ചൈവ പാവനാനി മനീഷിണ. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാവുന്നവ 3. അല്ലെ, നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പഠിച്ചു അല്ലെ. യജ്ഞം, ദാനം, തപസ് ഇതൊക്കെ വേണ്ടുന്നത് തന്നെയാണ് അല്ലെ. അപ്പൊ അത് ഭഗവാനോട് പറയുന്നു, അതൊക്കെ അനുഷ്ഠിക്കണം. അത് മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ്. ഏതന്യാഭിതു കർമാണി സംഘം ത്വക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ നമ്മള് കർമ്മങ്ങൾ ചെയ്യണം അല്ലെ, അതിന്റെ ഫലം ഉദ്ദേശിക്കാതെ അല്ലെ, ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങളൊക്കെ എന്ന് ഭഗവാനോട് പറയുന്നു. കൃത്യനിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റപ്പെടേണ്ടത്. നേതസ്യതു സന്യാസ കർമ്മണോ നേപത്യതേ മോഹത്തസ്യ പരിത്യാഗാസ്താമസ പരികീർത്തിതഃ. നീതകർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ദുഃഖമിത്യേവ യത് കർമ്മ കായക്ലേശഭയാത് ത്യാജത്. ദുഃഖമിത്യേവ യത് കർമ്മ കായക്ലേശഭയാത് ത്യജത് സകൃത്യാ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. നീതകർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുകയില്ല. ഇതൊക്കെ അർജുനുള്ള ഉപദേശങ്ങൾ അല്ലെ. അർജുനന്റെ എന്താണ് ആ നിയതകർമ്മം, അതെന്താണ്, യുദ്ധം ചെയ്യുക അല്ലെ, ഒരു ക്ഷത്രിയന്റെ അതങ്ങനെ ഉപേക്ഷിക്കുന്നുണ്ടെങ്കിലുള്ള കാര്യങ്ങളാണ് ഭഗവാനോട് പറഞ്ഞു തരുന്നത്. ഇതൊക്കെ രജഗുണത്തിലുള്ളതാണെന്ന് പറഞ്ഞു. കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയത് അർജുന സംഘം ത്വക്ത്വാ ഫലം ചൈവ സത്യാഗ സ്വാത്വികോമത. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെപ്പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. കൃഷ്ണാബോധത്തിലുള്ളവരെന്താണ്, നമ്മൾ പഠിച്ചല്ലേ, ഭഗവാന് വേണ്ടിയിട്ടുള്ള സേവനങ്ങൾ ചെയ്യുക അല്ലെ. അതെന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അകർമ്മ അല്ലെ, അതിന് യാതൊരു ഫലങ്ങളുമില്ല അല്ലെ. മറ്റുള്ളതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിന്റെ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും അല്ലെ. എന്നാൽ ഈ അകർമ്മം ഭഗവാന് വേണ്ടിയിട്ടുള്ള ഭക്തിത സേവനങ്ങൾ ചെയ്യുക അല്ലെ, അതിന് എന്താണ് യാതൊരു കർമ്മഫലങ്ങളും അനുഭവിക്കാനില്ല അല്ലെ. അവരെന്താണ്, അവര് എപ്പോഴും മുക്താവസ്ഥയിലാണെന്നാ പറയുന്നത് അല്ലെ. എന്താണ്, നമ്മള് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ കുറച്ചിട്ട് ഭഗവാന്റെ ഭക്തിത സേവനം ചെയ്യുക അല്ലെ. അത് തന്നെയാണ് ഇവിടെ ജീവിക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ള ആ മുക്താവസ്ഥയിൽ ഉണ്ടാവും. നിയതം സംഗരഹിത മരാഗദ്വേഷദകൃതം അഫലപ്രേസുനാ കർമ്മ യത്തസ്വാത്വികമുച്യതേ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. യത്തതു കാമേന കർമ്മ സഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തത്രാജാസമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസകർമ്മമാണ്. അനുബന്ധം ക്ഷയം ഹിംസ മനപ്യേഷ
പൗരുഷം മോഹാദാരഭ്യതേ കർമ്മ എത്ത താമസമുച്യതേ. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം. നമ്മള് പഠിച്ചല്ലേ തമോ ഗുണത്തിലുള്ളവര് എന്താണ്, അവരൊക്കെ എല്ലാം നശിപ്പിക്കും അല്ലെ, മറ്റുള്ളവരുടെ എന്താണ് വീടും അവരുടെ സ്ഥലവും എല്ലാം നശിപ്പിക്കും അല്ലെ. നമ്മൾ കാണാം എന്താണ് അങ്ങനെയുള്ള ആൾക്കാർ അല്ലെ. തമോ ഗുണത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലെ. എല്ലാം മറ്റുള്ളവരെയൊക്കെ ദ്രോഹിക്കുന്ന തരത്തിലാണ് അവരുടെ പ്രവൃത്തികളൊക്കെ ഉണ്ടാവുക അല്ലെ. ഒരു ശാസ്ത്രത്തിന് എതിരായി പറഞ്ഞ രീതിയിലല്ല പ്രവർത്തിക്കുന്നത് അല്ലെ. അതൊക്കെ തമോ ഗുണത്തിലുള്ളതാണ്, താമസമായിട്ടുള്ളതാണ്. പ്രവൃത്തിം ച നിവൃത്തിം ച കാര്യകാര്യേ ഭയാഭയ ബന്ധം മോക്ഷം ച യാവേത്തി ബുദ്ധി സാപാർത്ഥ സ്വാത്വികി. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധനത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. യയാ ധർമ്മമധർമ്മം ച കാര്യം ച കാര്യമേവ ച അയഥാവത് പ്രജാനാദി ബുദ്ധി സാപാർത്ഥ രാജസി. പാർത്ത, ധർമ്മമെന്ത് അധർമ്മമെന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസമായിട്ടുള്ളത്. അധർമ്മം ധർമ്മമിതിയ മന്യതേ താമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സാപാർത്ഥ താമസി. പാർത്ത, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. തദഗ്രേ വിഷമിവ പരിണാമേ അമൃതോമപം തസ്സുഖം സാത്വികം പ്രോക്താം ആത്മബുദ്ധി പ്രസാദചം. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃതതുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. അപ്പൊ എന്താണ്, ആദ്യം വിഷം പോലെ തോന്നിക്കും, പിന്നീട് അത് അവസാനം അമൃതതുല്യവും അല്ലെ. അങ്ങനെയുള്ള കാര്യത്തെ എന്താണ്, സുഖത്തെ എന്താണ് പറയുന്നത്, സാത്വികമായിട്ടുള്ള സുഖം അല്ലെ. നമ്മള് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലേ. ഭഗവാന്റെ തിരുനാമമൊക്കെ ജപിക്കുമ്പോൾ നമുക്ക് ആദ്യം കുറെ ബുദ്ധിമുട്ടായിരിക്കും അല്ലെ. വിഷമം പിടിച്ചിട്ടാണ് നമ്മൾ ജപിക്കുക അല്ലെ. നമുക്ക് എന്താണ്, അത് പിന്നീട് ക്രമേണ അമൃത തുല്യമാവും അല്ലെ. നമുക്കത് അത്രയും സാധുള്ളതാവും അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നിരന്തരം ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പറയുന്നത് അല്ലെ. പ്രഭാതൊരു ഉദാഹരണം പറയും. എന്താണ്, മഞ്ഞപ്പിത്തം പിടിച്ചവർക്കൊക്കെ അല്ലെ, അവർക്ക് മധുരത്തിന്റെ ടേസ്റ്റ് ഒന്നും അറിയില്ല അല്ലെ. അവർക്ക് അന്നേരം ഷുഗർ കാൻഡി കൊടുക്കും അല്ലെ. അന്നേരം എന്താണ്, അവര് അത് ആദ്യം മധുരിക്കില്ല അല്ലെ. എന്നാൽ പിന്നെ അതിന് മധുരിക്കാൻ തുടങ്ങും അല്ലെ. അപ്പം മധുരിക്കുമ്പോൾ എന്താണ്, അവർക്ക് അവരുടെ അസുഖം മാറി എന്ന് അർത്ഥം അല്ലെ അതിന്. അപ്പൊ അതുപോലെ എന്താണ്, നമുക്കും എന്താണ് ഭവരോഗം അല്ലെ, ഭൗതികമായിട്ടുള്ള എന്താണ് അതിൽ പെട്ടിട്ടുള്ള അല്ലെ. നമ്മളൊക്കെ ഇപ്പൊ നമ്മൾ എന്താണ്, ഈ ഹരിനാമ ഔഷധം അല്ലെ, ഇതാണ് മഹാമന്ത്രം, ഇതാണ് ദിവ്യൌഷധം എന്ന് ആ കുലശേഖര ആൾവാർ പറയുന്നു. ശ്രീകൃഷ്ണ ദിവ്യൌഷധം, അത് നമ്മളോട് കുടിക്കാനാ പറയുന്നത് അല്ലെ. ഭഗവാന്റെ തിരുനാമം അത് നമ്മൾ ജപിച്ചാകുമ്പോ എന്താണ്, നമുക്ക് പിന്നീട് അമൃത തുല്യമാവും അല്ലെ. നമുക്ക് ആദ്യം ജപിക്കാൻ വേണ്ടിയിട്ട് വിഷമം ഉണ്ടാവും അല്ലെ. അപ്പൊ അതാണ് പുതിയ വേശിലുള്ളവരൊക്കെ എന്താണ്, നമ്മൾ 108 പ്രാവശ്യം ജപിക്കാൻ പറയുമ്പോൾ ആദ്യം കുറച്ച് വിഷമമാണ് അല്ലെ. അപ്പൊ അത് നമ്മളത് തുടർച്ചയായിട്ട് നിരന്തരം ചെയ്യുകയാണെങ്കിൽ എന്താണ്, ഇത് നമുക്ക് ഈസി ആയിട്ട് തോന്നും, നമുക്ക് അതിനോട് സാധു കിട്ടും അല്ലെ. അപ്പൊ എന്താണ്, സീനിയർ ആയിട്ടുള്ള കുറെ മാതാജിമാരൊക്കെ ഉണ്ട്, അവരൊക്കെ കുറെ മാല ജപിക്കുന്നതാ. അപ്പൊ അവർക്ക് എന്താണ്, അവരൊക്കെ ഇപ്പൊ അത് ഇല്ലാതെ ആവില്ല. ഭഗവാന്റെ തിരുനാമം ജപിക്കാതെ അവർക്ക് എന്താണ് സാധിക്കില്ല ഒരു ദിവസം പോലും. അപ്പൊ അത് അത്രയും അവസാനം നമുക്ക് സാധു തരുന്നില്ല, അത്രയും അമൃത തുല്യമായിട്ടുള്ളതാണ്. നമ്മളിപ്പോ എന്താണ് കുറച്ച് ബുദ്ധിമുട്ടിയാലും അല്ലെ, 10 മിനിറ്റേ വേണ്ടു 108 പ്രാവശ്യം ജപിക്കാം. നമ്മളിപ്പോ കുറച്ച് ബുദ്ധിമുട്ടുവാണെങ്കിൽ വീണ്ടും നമ്മളിവിടെ എന്താണ് ജന്മം എടുത്ത് വീണ്ടും ഈ ഇതുപോലുള്ള വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരില്ല അല്ലെ. അതിനുള്ള ശാശ്വതമായിട്ടുള്ള പരിഹാരമാണ് ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് അല്ലെ. ഇതാണ് ഈ ഭഗവത്ഗീതയിലൂടെ നമ്മൾ പഠിക്കുന്നത് അല്ലെ. അപ്പൊ അത് നമ്മൾ ജീവിതത്തിൽ പാലിക്കണം. അല്ലെ നമുക്ക് വീണ്ടും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച് വീണ്ടും ഇതുപോലുള്ള വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ട. ഇപ്പൊ നമ്മളൊരു 10 മിനിറ്റ് ബുദ്ധിമുട്ടുന്നതാണെങ്കിൽ, സ്ട്രഗിൾ ചെയ്യുന്നതാണെങ്കിൽ നമുക്കിനി ഒരു ജന്മം വിഷമിക്കേണ്ടതായിട്ട് വരില്ല അല്ലെ. ഈ ജന്മം തന്നെ നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ എന്താണ് സാധിക്കും. നമ്മൾ അങ്ങനെ ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുകയാണ്.
വിഷയേന്ദ്രിയ സംയോഗാത് എത്തഗ്രേ അമൃതോമൊപ്പം പരിണാമേ വിഷമിവ തത്സുഖം രാജസംസ്മൃതം. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാവും. രാജസമാണ് ഈ സുഖം. ഈ ഭൗതിക ലോകത്തിലുള്ള കാര്യങ്ങളൊക്കെ അത് ആദ്യം നമുക്ക് അമൃത തുല്യമായിട്ട് തോന്നും അല്ലെ, ഒടുവില് വിഷപ്രായമാവും. അതാണ് രാജസമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. യദഗ്രേച്ചാനുബന്ധേ ച സുഖം മോഹനമാത്മനഃ നിദ്രാലസ്യ പ്രമാദോക്തം തത്താമാസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്തവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖമാണ് താമസം. അപ്പോ തമോ ഗുണത്തിലുള്ള സുഖം അല്ലെ, അതൊരിക്കലും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും അവര് എത്തിപ്പെടുന്നില്ല അല്ലെ. അതുകൊണ്ടെന്താണ് ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അത് അന്തമാണ് അല്ലെ, അജ്ഞാനമാണ്. അപ്പോ പിന്നെന്താണ് ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്ന് ഉണ്ടാകുന്നതുമാണ് അല്ലെ. നമ്മൾ പഠിച്ചു ആ 3 ഗുണങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുമ്പോഴല്ലേ വരെ എപ്പോഴും ഇങ്ങനെയുള്ള എന്താണ് മടിയന്മാരായിട്ട് അല്ലെ, കൂടുതൽ ഉറങ്ങുക അങ്ങനെയുള്ള സ്വഭാവങ്ങളാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള സുഖം എന്താണ് താമസം ആണെന്ന് പറയുന്നു. നതസ്തി പൃഥ്വവാം വാ ദിവി ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിജൈർമുക്തം യഥേഭി സ്വാത്രിഭിർഗുണൈഃ. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിലോ ദേവന്മാർക്കിടയിലോ പ്രകൃതി ായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല അല്ലെ. അപ്പൊ എല്ലാവരും ഈ 3 ഗുണങ്ങൾക്ക് അവരുടെ സ്വാധീനത്തിൽ പെട്ടിരിക്കുന്നു അല്ലെ. ഭഗവാൻ മാത്രമേ ഉള്ളൂ ഈ 3 ഗുണങ്ങൾക്കും ഉപരിയായിട്ടുള്ളത് അല്ലെ. ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറഞ്ഞു, ബ്രഹ്മാവ് മുതൽ ഒരു ചെറിയ കീടം വരെ, ചെറിയ കൊതുക് കീടം വരെ എല്ലാവരും ഈ 3 ഗുണങ്ങൾക്ക് അടിമപ്പെട്ടിട്ടുള്ളത്. യഥാ പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണാത്തമഭ്യർച്ച്യ സിദ്ധിം വിദ്ദതി മാനവ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും കർമ്മവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അങ്ങനെയാണെങ്കിൽ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ തിരുനാമം ചെയ്ത് ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം എന്ന് പറയുന്നു. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോച്ഛതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോ അങ്ങനത്തെ ഉള്ള ഒരവസ്ഥയിൽ എത്തിച്ചേരുക വേണ്ടത് നമ്മളല്ലേ. ഈ ആദ്യാവസ്ഥ ബ്രഹ്മഭൂത പ്രസന്നാത്മ എന്ന് പറയുന്നല്ലേ. ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ടല്ലേ ഇതില് പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ദുഃഖവും ഇല്ല, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളില്ല അല്ലെ. എല്ലാവരിലും സമഭാവനയാണ്. അങ്ങനെയുള്ളവർക്ക് വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകാൻ പറ്റുമെന്ന് പറഞ്ഞല്ലേ. നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഒരു യഥാർത്ഥ ജ്ഞാനി എല്ലാവരിലും ഭഗവാനെ കാണുന്നു അല്ലെ. ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലുണ്ട്. നമ്മൾ പഠിച്ചല്ലേ, സർവസ്യ ഹൃദയ സന്നിവിഷ്ടം. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്, പരമാത്മായിട്ട്. അപ്പൊ അങ്ങനെയുള്ളവരെന്താണ് ആ പരമാത്മാവിനെയാണ് കാണുന്നത് അല്ലെ അവരുടെ ഹൃദയത്തിലുള്ള. അപ്പൊ എല്ലാവരെയും സമഭാവനയോടെ കാണുന്നു. ഭക്ത്യാ മാമഭിജാനാതി യാവാന്യസ്മാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെക്കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത്? ഭക്ത്യാമാം അഭിജാനാതി അല്ലെ. ഭക്തിയിൽ കൂടെ മാത്രമേ, ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയും.
നമുക്കൊക്കെ എന്താണ് ഭക്തി അല്ലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് ഡിവോഷൻ അല്ലെ, എന്താണ് എന്നാല് ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവോഷണൽ സർവീസ്, ഭക്തിയുടെ സേവനമാണെന്ന് പ്രഭുപാദരാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലെ. അങ്ങനെ അപ്പൊ ആ ഭക്തിയുടെ സേവനം ചെയ്യാനാണ് പറയുന്നത് അല്ലെ. നമ്മൾ പഠിച്ചു ഭക്തിയുടെ സേവനങ്ങൾ അല്ലെ, എന്താണ് ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ. അതിലൊക്കെ 9 തരത്തിലുള്ള ഭക്തിയുടെ സേവനങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചല്ലേ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ഇങ്ങനെ 9 തരത്തിലുള്ള ഭക്തിയുടെ സേവനങ്ങളുണ്ട് അല്ലെ. അപ്പൊ ആ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെ. വേറെ ഒന്നും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല ഇതല്ലേ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ എന്താണ് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറയുന്നു. ആ ബോധം കൊണ്ട്, പൂർണ്ണ ബോധം കൊണ്ട് തന്നെ നമുക്ക് ഭഗവത്ധാമിലേക്ക് എത്തിച്ചേരാനും കഴിയും അല്ലെ. ഇവിടെ പിക്ചറിൽ ആരാണ്? ഗജേന്ദ്രൻ അല്ലെ. ശ്രീമദ് ഭാഗവത്തിലൊക്കെ എന്താണ് ആ ഗജേന്ദ്ര മോക്ഷം ഉണ്ടല്ലേ, സപ്താഹത്തിലൊക്കെ നിങ്ങൾ കേൾക്കുന്നതായിരിക്കും അല്ലെ. ഗജേന്ദ്ര സ്തുതി, ഗജേന്ദ്രൻ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട് മനോഹരമായിട്ട്. അപ്പൊ ഈ ഗജേന്ദ്രൻ ആരായിരുന്നു അല്ലെ, നിങ്ങൾക്ക് കുറച്ച് അറിയാതിരിക്കുന്ന അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചുരുക്കിയിട്ട് പറയാം. ഗജേന്ദ്രൻ എന്താണ് പൂർവ്വജന്മത്തില് ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു. അപ്പോ എല്ലാ എന്താണ് സുഖ സൗകര്യങ്ങളോടും എല്ലാ ഐശ്വര്യങ്ങളോടും ഒക്കെ രാജ്യം ഭരിച്ചിരുന്നതായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അറിയുകയും അപ്പൊ അങ്ങനെ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് എന്താണ് ഭഗവാനെ ധ്യാനിക്കാനായിട്ട് അവിടെ വിട്ടു പോവുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഒരിക്കല് എന്താണ് അഗസ്ത്യമുനി അവിടെ വരുന്ന സമയത്ത് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അവിടെ ഇരിക്കലായിരുന്നു. ഒന്നും പുറമെ നടക്കുന്ന ഒന്നും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അപ്പൊ അങ്ങനെ അഗസ്ത്യമുനി അവിടെ വന്നപ്പോൾ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് എന്താണ് അദ്ദേഹത്തെ കുറിച്ച് വിചാരിച്ചു. ഇന്നലെ വരെ രാജ്യമൊക്കെ ഭരിച്ചിരുന്നു, എല്ലാ സുഖ സൗകര്യങ്ങളോടും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുഭവിച്ച് കഴിഞ്ഞ ആള് ഇന്ന് എന്താണ് ഒരു വലിയ യോഗിയെ പോലെ എന്താണ് ഞാൻ വന്നിട്ട് എന്നെ നമസ്കരിക്കുന്ന കൂടിയില്ല, അങ്ങനെ ഒരു ചിന്ത ഉണ്ടായി അഗസ്ത്യമുനിക്ക്. അങ്ങനെ അദ്ദേഹത്തെ ശപിക്കുകയുണ്ടായി. നീ ഒരു എന്താണ് മതയാനയായി മാറട്ടെ എന്ന് പറഞ്ഞിട്ട് ആ അഗസ്ത്യമുനി ഇന്ദ്രദ്യുമ്ന മഹാരാജാവിനെ ശപിക്കണ്ടേ. അദ്ദേഹം ഒന്നും അറിഞ്ഞില്ല രാജാവ് അല്ലെ, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോ അഗസ്ത്യമുനിയോട് പറഞ്ഞു, മാപ്പ് പറഞ്ഞു, ഞാൻ അങ്ങ് വന്നത് അറിഞ്ഞില്ല, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അങ്ങ് എത്തിയത് ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ നമസ്കരിക്കുകയൊക്കെ ചെയ്തു. അപ്പോ എന്താണ് അഗസ്ത്യമുനി പറഞ്ഞു, നിനക്ക് ആനയുടെ ജന്മമാണെങ്കിലും നിനക്ക് ആനയുടെ ജന്മത്തിലെ എന്താണ് പൂർവ്വജന്മം ഓർമ്മ വരികയും അതുകൊണ്ട് തന്നെ നിനക്ക് ആ ജന്മത്തിൽ തന്നെ എനിക്ക് ഭഗവാന്റെ അടുത്തേക്ക് ഭഗവദ്ധാമിലേക്ക് തിരിച്ചു പോകാൻ പറ്റുകയും പറ്റുമെന്നും പറയുകയുണ്ടായി. അപ്പൊ എന്താണ് അത് യഥാർത്ഥത്തില് ഒരു ശാപമാണെങ്കിലും അനുഗ്രഹമായിട്ട് മാറുകയുണ്ടായി അല്ലെ. ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിട്ട് എല്ലാം എന്താണ് കാര്യങ്ങളൊക്കെ അനുഭവിച്ച് അനേകം ജന്മങ്ങൾ എടുക്കേണ്ടി വരും അല്ലെ. കുറെ നല്ല പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്തിട്ട് ചിലപ്പോ സ്വർഗലോകങ്ങളിലൊക്കെ പോയി വീണ്ടും ജനിച്ച് അങ്ങനെ കുറെ ജന്മങ്ങൾ എടുക്കേണ്ടി വരും അല്ലെ. എന്നാല് ആ അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ട് ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് യഥാർത്ഥത്തില് എന്താണ് ആ ഒരു നല്ല കാര്യമാണ് ഉണ്ടായിട്ടുള്ളത് അല്ലെ. ഭഗവാൻ തന്നെ വന്നിട്ട് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പറയുകയുണ്ടായി. അപ്പൊ അത് പ്രകാരം എന്താണ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ആനയായിട്ട് ജന്മം എടുക്കുകയുണ്ടായി. അങ്ങനെ അവിടെ എന്താണ് ആ തടാകത്തില് കുറെ വർഷങ്ങള് അതില് കഴിയുകയുണ്ടായി. അപ്പൊ അതിലങ്ങനെ എന്താണ് കളിച്ച് നടക്കുമ്പോൾ അവിടെ അതിലൊരു മുതലയും ഉണ്ടായിരുന്നു. മുതലയും ഒരു ഗന്ധർവനായിരുന്നു. ഒരു ബ്രാഹ്മണന്റെ ശാപം മൂലം എന്താണ് ഹൂഹു എന്ന ഗന്ധർവൻ ഒരു ബ്രാഹ്മണൻ അവിടെ നദിയിൽ കുളിക്കുന്ന സമയത്ത് ഒരിക്കലും വെള്ളത്തിന്റെ അടിയിലൂടെ പോയിട്ട് അദ്ദേഹത്തിന്റെ കാല് പിടിച്ചിട്ട് വെള്ളത്തിലേക്ക് താഴ്ത്തുകയുണ്ടായി. അപ്പൊ ആ ബ്രാഹ്മണൻ ശപിക്കുകയുണ്ടായി, നീ ഒരു മുതലയിലുള്ള പ്രവൃത്തി ചെയ്യുന്നു, നീ ഒരു അടുത്ത ജന്മം ഒരു മുതലയായി പിറക്കട്ടെ എന്നും പറയുകയുണ്ടായി. ആ മുതലയാണ് എന്താണ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ഉണ്ടായിരുന്ന തടാകത്തിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ എന്താണ് ആ ഗജേന്ദ്രൻ ഉണ്ടായിരുന്ന ഗജേന്ദ്രൻ എന്ന് ആനയുടെ പേര് അല്ലെ. അപ്പൊ ആ ഗജേന്ദ്രൻ അവിടെ ഉള്ളപ്പോൾ തന്നെ എന്താണ് മുതലേ അതിന്റെ മുന്നേ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതാരാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ എന്താണ് ഈ തടാകമൊക്കെ ഇളക്കി മറിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ആ ഗജേന്ദ്രന്റെ കാലില് പിടിക്കുകയുണ്ടായി. എത്രയോ കാലങ്ങള് എന്താണ് ആ
പിടിയിൽ നിന്ന് വിടുവിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം പരിശ്രമം കൊണ്ട് നോക്കുകയുണ്ടായി ഗജേന്ദ്രൻ. എത്രയോ തവണ പരിശ്രമിച്ചു, കഠിനമായിട്ട് പരിശ്രമിച്ചു, തന്റെ ശക്തിയൊക്കെ ഉപയോഗിച്ച്. അത്രയും ശക്തിമാനായിരുന്നു. ആ ശക്തിയൊക്കെ ഉപയോഗിച്ചിട്ടും യാതൊരു ഉണ്ടായില്ല. എത്രയോ വർഷങ്ങൾ എടുത്തു എന്ന് പറയുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായിട്ട് ആ മുതലയുടെ വായിൽ നിന്നും പിടിപിടിപ്പിക്കാനായിട്ട്. അവസാനം അദ്ദേഹത്തിന് തന്റെ പൂർവ്വജന്മത്തെ കുറിച്ച് ഓർമ്മയുണ്ടായി. അപ്പൊ അദ്ദേഹം ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് എന്താണ് തന്റെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുള്ള ഇന്ദ്രദ്യുമ്ന മഹാരാജ ആയപ്പോൾ ചെയ്തിട്ടുള്ള ആ ഭഗവാനെ കുറിച്ചുള്ള പ്രാർത്ഥനകളൊക്കെ ഓർമ്മ വരികയും അങ്ങനെ ഭഗവാനെ സ്തുതിക്കുകയും ചെയ്യുകയുണ്ടായി. ഒരു താമരപ്പൂവെടുത്തിട്ട് തുമ്പിക്കൈയിൽ വെച്ചിട്ട് ഭഗവാനെ നേരെ നീട്ടിക്കൊണ്ട് സ്തുതികള് അർപ്പിക്കുകയുണ്ടായി. അപ്പൊ അത് കേട്ടപ്പോൾ ഭഗവാൻ ആ ഗരുഡന്റെ പുറത്ത് നിന്നുകൊണ്ട് തന്നെ വന്നു എന്ന് പറയുന്നു. ഇത്രയും വേഗത്തിൽ തന്റെ ഭക്തനെ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സുദർശനം വായിച്ചിട്ട് ആദ്യം ആ പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നു, ആദ്യം ഗജേന്ദ്രനെ മോക്ഷം കൊടുക്കും, ഗജേന്ദ്രനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് അല്ലെ. ആദ്യം മോക്ഷം ലഭിച്ചിട്ടുള്ളത് ആ മുതലക്കായിരുന്നു. അപ്പൊ ശിവദേവ സ്വാമി പറയുന്നു ഗജേന്ദ്ര ആനയാണെങ്കിലും അതൊരു ഭക്തനാണ് അല്ലെ, ഭഗവാന്റെ ഭക്തനാണ്. ഭക്തന്റെ കാലിലാണ് പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഹുഹു എന്ന ഗന്ധർവനായിട്ടുള്ള മുതലക്കാണ് ആദ്യം മോക്ഷം ലഭിക്കേണ്ടത്. അങ്ങനെ ആ മുതല വീണ്ടും ആ ഗന്ധർവനായിട്ട് തിരിച്ച് ഭഗവാനെ പ്രണാമങ്ങൾ അർപ്പിച്ചു പോവുകയുണ്ടായി. പിന്നെന്താണ് ആ ഗജേന്ദ്രനും മോക്ഷം നൽകിയിട്ടുണ്ടായി. അപ്പൊ നമ്മള് ഭഗവാന്റെ നാമം ജപിച്ചിട്ട് നമ്മള് ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോകണം അല്ലെ. അല്ലാണ്ട് നമ്മളെ സ്വന്തം ബുദ്ധി കൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ ഒന്നും നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെട്ടിട്ട് പോകാൻ പറ്റില്ല അല്ലെ. നിരീശ്വരവാദികളൊക്കെ പറയും അല്ലെ, ആ ഭഗവാനൊന്നും ഇല്ല എന്നൊക്കെ അല്ലെ. അപ്പൊ ഇല്ല, ഭഗവാൻ ഉണ്ട് അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് അതൊക്കെ ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും അല്ലെ. ഭഗവാൻ അതാണ് ഇവിടെ പറഞ്ഞത്, ഭക്തിയാമാം അഭിജാനതി, ഭക്തിയിൽ കൂടി മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കൂ അല്ലെ. പിന്നെന്താണ്, ഒരു ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കും അല്ലെ. നമ്മൾ പഠിച്ചു, അനന്യ ചിന്തയെന്തോ മാമേജന പരിവാസ നിത്യാഭിപ്താനം യോഗക്ഷേമവാഹാമ്യം. ഭഗവാൻ എപ്പോഴും ഭഗവാനെ കുറിച്ച് കീർത്തിക്കുന്ന, ഭഗവാന്റെ ഭക്തിത സേവനം ചെയ്യുന്നവർക്ക് അല്ലെ, അവർക്ക് ഇല്ലാത്തതൊക്കെ ഭഗവാൻ കൊടുക്കുന്നു പറയുന്നു, ഉള്ളതൊക്കെ ഭഗവാൻ നിലനിർത്തുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ ഭഗവാൻ അങ്ങനെയാണല്ലേ. നമ്മള് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ആ അംബരീഷ് മഹാരാജാവിന്റെ ആ സ്റ്റോറി പറയുമ്പോൾ പറയുന്നു, ദുർവാസ മുനി ഭഗവാന്റെ അടുത്ത് പോയപ്പോൾ, ആ സുദർശന ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോയപ്പോൾ ഭഗവാൻ പറയുന്നു, എന്നെ ഭക്തന്മാരിൽ നിന്ന് അഹം ഭക്ത പരാധീന, ഞാൻ ഭക്തന്മാർക്ക് കീഴടങ്ങും, ഭക്തന്മാരെ എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ സാധിക്കും എന്ന് പറയുന്നത്. ഭഗവാന്റെ സുദർശന ചക്രം അല്ലെ, ഭഗവാന്റെ പോലും പെർമിഷൻ ഇല്ലാത്തതാണ് ആ അംബരീഷിനെ സംരക്ഷിക്കാനായിട്ട് പോയിട്ടുള്ളത് അല്ലെ. അപ്പൊ ആ സുദർശനത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറഞ്ഞപ്പോൾ പറയുന്നു, സുദർശനം എന്റെ അനുവാദമില്ലാതെയാണ് പോയിട്ടുള്ളത്, അതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് അംബരീഷിന്റെ അടുത്ത് തന്നെ പോയിട്ട് മാപ്പ് പറയണം എന്ന് പറയുകയുണ്ടായി ദുർവാസാവിനോട്. അപ്പൊ ഭഗവാൻ അപ്പോൾ പറയുന്നു, ഞാൻ അഹംഭക്ത പരാധീന, ഞാൻ എന്നെ ഭക്തന്മാർക്ക് നിയന്ത്രിക്കാൻ സാധിക്കും, ഭക്തന്മാരിലാണ് എന്നെ അല്ലെ. അപ്പൊ അങ്ങനെ പറയുന്നു, എന്റെ ഹൃദയം, അങ്ങക്ക് ഹൃദയമില്ലേ എന്ന് ചോദിച്ചാൽ പറയുന്നു, എന്റെ ഹൃദയം ഭക്തന്മാരുടെ അടുത്താണ്, അംബരീഷിന്റെ അടുത്താണ് എന്റെ ഹൃദയം എന്ന് പറയുന്നു. അപ്പൊ ഭഗവാൻ അങ്ങനെയാണ്, ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാ അല്ലെ. അപ്പൊ നമ്മളൊക്കെ ഭഗവാന് പ്രിയപ്പെട്ട ഭക്തന്മാരായി മാറണം. സർവകർമ്മണ്യാപി സദാ കുർവാണോ മത്യാവശ്രയഃ മത്പ്രസാദാത്തവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പോ എന്ത് പ്രവൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാലും ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന അല്ലെ. എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട്, എല്ലാം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, അതിനു വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളാണ് ഒരു ഭക്തൻ ചെയ്യുക അല്ലെ. എല്ലാം ഭക്തി സേവനങ്ങളും എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് അല്ലെ. അങ്ങനെയുള്ള ആ വിശുദ്ധ ഭക്തൻ ഭഗവാന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ ഭഗവത്ധാമിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് പറയുന്നത്.
ഒരു ഭക്തൻ അത് എന്താണ് ഇവിടുന്ന് മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. അതാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നു, ധനം ന ജനം ന സുന്ദരിം കവിതാം വാം ജഗദീശ കാമയെ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തിരഹേതു ഗീതേ. എനിക്ക് എന്താണ് ധാരാളം പണം ആവശ്യമില്ല, പിന്നെ എനിക്ക് അനേകം അനുയായികളെ ആവശ്യമില്ല, പിന്നെന്താണ് ധനം ന ജനം സുന്ദരി, സുന്ദരിമാരായ എന്താണ് സ്ത്രീകളെ എനിക്ക് ആവശ്യമില്ല, ഭാര്യ അങ്ങനെ സുന്ദരിയായ സ്ത്രീ ഭാര്യയെ ആവശ്യമില്ല, പിന്നെ എന്താണ് എനിക്ക് പണ്ഡിതനാണെന്നുള്ള ആ അതൊന്നും വേണ്ട, പേരൊന്നും വേണ്ട, ഒന്നും വേണ്ട, എന്തേ വേണ്ടു, മുക്തി പോലും വേണ്ട. അതുകൊണ്ടാണ് പറയുന്നത് എന്താണ് മമ ജന്മനി ജന്മനീശ്വര ഭവതാർ ഭക്തിരഹി, എനിക്ക് എത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ, എനിക്ക് അതിലെല്ലാം ഭഗവാനെ കുറിച്ചുള്ള ചിന്ത ഉണ്ടായാൽ മതി, ഭഗവാന്റെ ഭക്തനായി തീർന്നാൽ മതി എന്ന് പറയുന്നു. അതാണ് ഒരു ഭക്തൻ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്, നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നു ഭക്തി എന്ന് പറയുന്നത് അത് മുക്തിക്കും മുകളിലാണെന്ന് പറയുന്നു. ഒരു ഭക്തന്റെ മുന്നിൽ കൂപ്പുകൈകളുമായിട്ട് മുക്തി അവിടെ ഒരു ദാസനായിട്ട് നിൽക്കുന്നു പറയുന്നു. അപ്പൊ എന്താണ് ആ ഭക്തി ചെയ്യുന്നിടത്ത് അത് മുക്തി പോലും അത്രയും പ്രധാനപ്പെട്ടതല്ല എന്ന് പറയുന്നു. അപ്പൊ അത് തനിയെ വന്നോളൂ അല്ലെ. ആ ബ്രഹ്മാവ് തന്നെ പറയുന്നു, നമ്മള് ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ എല്ലാവർക്കും മുക്തി ലഭിക്കും, എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു. അപ്പൊ നമ്മൾ ഭക്തി ചെയ്യുകയാണെങ്കിൽ മുക്തി ഓട്ടോമാറ്റിക് ആയിട്ട് വരും അല്ലെ, നമ്മൾ അതിനായിട്ട് പരിശ്രമിക്കേണ്ട ആവശ്യമില്ല. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അതചേത്തമഹങ്കാരാൻ നശ്രോഷ്യസി വിനങ്ക്ഷസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാത്ത മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പോ ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ കേട്ട് അല്ലെ, ഭഗവാനെ കുറിച്ച് എപ്പോഴും ബോധവാനായിരുന്നാൽ എന്താ പറയുന്നത്, ഭഗവത് പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയുമെന്ന് പറയുന്നല്ലേ. നമ്മള് എന്താണ് എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അല്ലെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കും. അതാണ് കൃഷ്ണഭക്തി വളരെ പെട്ടെന്ന് ലഭിക്കില്ല എന്ന് പറയും. എന്താണ് മറ്റുള്ള ദേവീദേവന്മാരൊക്കെ നമ്മൾ ഉപാസിക്കുകയാണെങ്കിൽ എന്താണ് അവരിൽ നിന്നൊക്കെ കാര്യം വേഗം കിട്ടും. എന്താണ് നമ്മൾ അവരോട് ഭൗതികമായിട്ടുള്ള വസ്തുക്കൾക്കൊക്കെ ചോദിക്കുക അല്ലെ. അപ്പൊ അവരൊക്കെ എപ്പോഴും ബിസിയാണ്. അപ്പോ എന്താണ് അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് നിറവേറ്റിത്തരും അല്ലെ. എന്നാല് എന്താണ് ഭഗവാൻ അതല്ല അല്ലെ, ഭഗവാന്റെ എന്താണ് അവർക്ക് എന്താണ് നമുക്ക് എന്തെങ്കിലും നൽകുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് എന്താണ് ദുഃഖങ്ങൾ ഉണ്ടാവുന്നതാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാൻ അത് നൽകില്ല. നമ്മുടെ എന്താണ് നമ്മൾ പഠിച്ചല്ലേ, നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും നമുക്ക് നല്ലത് മാത്രം വരുവാൻ ആഗ്രഹിക്കുന്നത് ആരാണ്, ഭഗവാൻ മാത്രമാണ്. അപ്പൊ ആ ഭഗവാൻ അങ്ങനെ എന്താണ് നമുക്ക് എന്തെങ്കിലും നൽകുകയാണെങ്കിൽ അതുകൊണ്ട് നമ്മൾ നശിക്കുവോ, നമുക്ക് നമ്മൾ വിഷമങ്ങൾ ഉണ്ടാവുമെങ്കിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭഗവാൻ നൽകില്ല അല്ലെ. നമുക്ക് എന്താണ് തിരിച്ചു പോവാനുള്ള, നമുക്ക് ഭഗവദ്ധാമിലേക്ക് തിരിച്ചു പോകാനുള്ള കാര്യങ്ങളാണ് ഒരു ഭക്തനായി കഴിഞ്ഞാല് ഭഗവാൻ കൂടുതൽ എന്താണ് കാരുണ്യം കാണിക്കുക അല്ലെ. പ്രഭുപാദര് പറയുമായിരുന്നു, പ്രഭുപാദര് വലിയ ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ബിസിനസ് ഒക്കെ അതിൽ നിന്നുള്ള വരുമാനമൊക്കെ എടുത്തിട്ട് ആ പ്രഭുപാദര് പുസ്തകങ്ങളൊക്കെ പ്രിന്റ് ചെയ്തിട്ട് ഇറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ എന്താണ് അതൊക്കെ പിന്നീട് ആ ബിസിനസ് ഒക്കെ പിന്നീട് പോവുകയുണ്ടായി. അപ്പൊ അങ്ങനെ പ്രഭുപാദര് അങ്ങനെ പറയും, പ്രഭുപാദര് അപ്പൊ പറഞ്ഞു ഭഗവാൻ അധികം ശ്രീമദ് ഭാഗവതത്തില് ഉള്ള ഒരു ശ്ലോകം കോട്ട് ചെയ്തിട്ട് പറയും, എന്താണ് ഭഗവാൻ കൂടുതൽ കാരുണ്യം കാണിക്കുമ്പോൾ എന്താണ് നമുക്ക് ഭക്തിയിൽ തടസ്സമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ എടുക്കും എന്ന് പറയും. നമുക്ക് യഥാർത്ഥമായിട്ട് നമുക്ക് വേണ്ടുന്നത് ഭക്തിയുടെ സേവനത്തിൽ മുന്നേറുക വേണ്ടത് അല്ലെ, ഭക്തിയിൽ മുന്നേറുക വേണ്ടത്. അതിന് ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ എന്തൊക്കെയാണോ തടസ്സമായിട്ടുള്ളത് അതൊക്കെ ഭഗവാൻ തിരിച്ചെടുക്കും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഒരു സ്റ്റോറി പറയുന്നത് കേൾക്കാം. എന്താണ് ഒരിക്കലും കൃഷ്ണനും അർജുനനും എന്താണ് ഇങ്ങനെ ഓരോരോ വീടുകളിൽ സന്ദർശിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ പലയിടത്തും പോയപ്പോൾ ഇവരൊക്കെ വേഷം മാറിയിട്ട് പോയി. അപ്പൊ പല വീടുകളിലും പോയപ്പോൾ ഒന്നും കൊടുക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വയസ്സായ മുത്തശ്ശിയുടെ വീട്ടിലെ അവര് മാത്രമേ ഉണ്ടായില്ല. അവിടെ പോയപ്പോൾ മുത്തശ്ശി അവരെ അവിടെ ഇരുത്തിയിട്ട് പറഞ്ഞു, ഞാനിപ്പോ നിങ്ങൾക്ക് എന്താണ് എൻ്റെ അടുത്ത് ഒരു പശുവുണ്ട്, അതിന്റെ പാല് നിങ്ങൾക്ക് കൊണ്ടുതരാം, അപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കുക, അത് കുടിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് രണ്ടുപേർക്കും പാലൊക്കെ കൊടുത്തു. പാലൊക്കെ കൊടുത്തിട്ട്
സന്തോഷത്തോടെ കുടിച്ചു. അപ്പൊ അവരെ എന്താണ് എപ്പോഴും ഭഗവാന്റെ നാമമൊക്കെ ജപിച്ചു, ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കും. എന്നാൽ ചിലപ്പോഴൊക്കെ ആ പശുവിനെയും ഓർക്കും. എന്താണ്, എനിക്ക് പ്രായമായി, ഇനി എന്താണ് ഈ പശുവിനെ ആരാണ് സംരക്ഷിക്കുക, അതൊക്കെ ഇടയ്ക്കിടെ ഓർത്തോണ്ടിരുന്നു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു, ആ പാലൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ തന്നെ എന്താണ് ആ പശുവിനെ ഭഗവാൻ തിരിച്ചു കൊണ്ടുപോയി, തിരിച്ചെടുത്തു. അപ്പോഴേ അർച്ചന ചോദിക്കുകയുണ്ടായി, എന്താണ് ചെയ്തത്, എന്താണ് ചെയ്തത്? എല്ലാ വീട്ടിലും പോയിട്ട് ആരും ഒന്നും തന്നിട്ടില്ല. ഈ പ്രായമായ സ്ത്രീ നമ്മളെ അവിടെ സ്വീകരിച്ചിരുത്തി നമുക്ക് പാലൊക്കെ കുടിക്കാൻ തന്നു. അങ്ങ് ആ പശുവിനെ എന്താണ് ആ പശുവിന്റെ ജീവൻ എടുത്തു. എന്താണ് ഇത്? അപ്പോ എന്താണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തു, എൻ്റെ അടുക്ക് എത്താൻ വേണ്ടിയിട്ട് അവർക്ക് ആ അമ്മക്ക് വിഷമമായിട്ടുള്ളത് ഈ ഒരു പശുവാണ്. അവരിനി അവരുടെ കാലശേഷം ഈ പശുവിനെ ആര് സംരക്ഷിക്കും എന്ന് ഓർത്തോർത്തിട്ടാണ് അവരുടെ ആ ശരീരം വിടുന്നുണ്ടെങ്കിൽ എന്താണ് വീണ്ടും അവർക്ക് ജന്മം എടുക്കേണ്ടി വരില്ല. നമ്മൾ പഠിച്ച ഭരത മഹാരാജാവിന്റെ കാര്യത്തിലൊക്കെ അല്ലെ. അപ്പൊ അതുപോലെ എന്താണ് അങ്ങനെ ആവും അല്ലെ ഈ സ്ത്രീ. അപ്പോ ഭഗവാൻ എന്ത് ചെയ്തു, ആദ്യം പശുവിനെ എടുത്തു, പിന്നീട് എന്താണ് പിന്നെ ഭഗവാനെ കുറിച്ച് മാത്രമേ ഓർക്കേണ്ട ആവശ്യമുള്ളൂ അല്ലെ. പിന്നെ എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിച്ച് അല്ല എന്താ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചുപോയി. അപ്പോ ഭഗവാനോട് പറയുന്നു, എന്താണ് എന്നെ കുറിച്ച് ബോധവാനായിരുന്ന നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് ബൗദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ നിത്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ നാശമാണ് ഫലം എന്നും പറഞ്ഞു. അപ്പോ ചൈതന്യ മഹാപ്രഭു അല്ലെ, കൃഷ്ണൻ കുറെ ആൾക്കാർക്കൊക്കെ മുക്തി കൊടുത്തു അല്ലെ, കുറെ ആളൊക്കെ എന്താണ് അവർക്കൊക്കെ മുക്തി കൊടുത്തിട്ടുണ്ട്, യാതൊരു യോഗ്യതയുമില്ലാത്തവർക്കൊക്കെ അല്ലെ. എന്നാൽ അവർക്കൊന്നും അത്ര കണ്ട് ഭക്തി കൊടുത്തിട്ടുണ്ടായില്ല അല്ലെ. അപ്പൊ ആ ഭക്തി കൃഷ്ണപ്രേമം അത് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാക്ഷാൽ കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് കലിയുഗത്തില് അവതരിച്ചിട്ടുള്ളത് അല്ലെ. എല്ലാവർക്കും ഫ്രീ ആയിട്ട് എന്താണ് ആ നിത്യാനന്ദ പ്രഭു പറയുന്നത്, എല്ലാവരും ഇവിടെ വരൂ, ഹരിനാമം എന്താണ് വെറുതെ കൊടുക്കുന്നു, ആരും ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്നും പ്രതിഫലമൊന്നും വാങ്ങിക്കാതെ വെറുതെ കൊടുക്കുന്നു ഹരിനാമം അല്ലെ. അപ്പൊ അത് എന്താണ് കൃഷ്ണപ്രേമം അത് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു, കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ടുള്ളത്. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് ജഗായി മതായി എപ്പോഴും മദ്യപിച്ച് വഴക്കുണ്ടാക്കി എല്ലാവരുടെയും പണവും സ്വർണവും ഒക്കെ കവർന്ന് എല്ലാവരെയും മർദ്ദിച്ചുകൊണ്ടിരുന്ന അങ്ങനെയുള്ള മോശപ്പെട്ട നിലയിൽ ജീവിച്ചിരുന്ന രണ്ടുപേരുണ്ടായി, സഹോദരങ്ങൾ ജഗായി മതായി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവർക്കാണ് ചൈതന്യ മഹാപ്രഭു കാരുണ്യം കാണിക്കുകയുണ്ടായി അവരോട്. അപ്പൊ എത്രയും പതീതനായിരിക്കുന്നു അല്ലെ. നമ്മളൊരു കീർത്തനം കേട്ടില്ലേ, ഞാനാണ് ഏറ്റവും പതീതൻ. നരോത്തം ദാസ് ഠാക്കൂർ പറയുന്നു, ഞാനാണ് ഏറ്റവും പതീതൻ, എന്നെ ആദ്യം ഉദ്ധരിക്കണം എന്നല്ലേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ദയാകരമോരെ എന്ന ആ കീർത്തനത്തിൽ പറയുന്നു, ഞാനാണ് ഏറ്റവും പതീതൻ. അപ്പൊ ഏറ്റവും പതീതരായ ആൾക്കാരോടാണ് ചൈതന്യ മഹാപ്രഭു കാരുണ്യം കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ജഗായി മതായി അവരെ ആ നിത്യാനന്ദ പ്രഭു ഗുരുതത്വം. അപ്പൊ ആ നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം കൊണ്ടാണ് അവർക്ക് കാരുണ്യം കിട്ടിയത് അല്ലെ. ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു മുന്നേ ഇത്. എന്താണ് ആ ജഗായി മതായി അവരുടെ അടുത്ത് പോയിട്ട് തിരുനാമം ജപിക്കാൻ നിത്യാനന്ദ പ്രഭു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അവര് അതനുസരിക്കുന്നുണ്ടായില്ല. ചൈതന്യ മഹാപ്രഭുവിനോട് പോയിട്ട് പറയുകയുണ്ടായി, ഏറ്റവും ക്രിമിനലുകളായിട്ടുള്ള ആ രണ്ടുപേരുണ്ട്, അവരെ നമ്മൾ മാറ്റുകയാണെങ്കിൽ പിന്നീട് എല്ലാവരും മാറും. അപ്പൊ അവരെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, നിങ്ങൾ അവരോട് ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പറയണം നാളെ പോയിട്ട് എന്നൊക്കെ പറഞ്ഞു. അത് പ്രകാരം അവിടെ പോയി നിത്യാനന്ദ പ്രഭു ഹരിദാസ് ഠാക്കൂറൊക്കെ അവരോട് പറഞ്ഞെങ്കിലും അവർ മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മദ്യപിക്കുന്ന ആ മൺകലം കൊണ്ട് നിത്യാനന്ദ പ്രഭുവിനെ അടിക്കണ്ടായി. നിത്യാനന്ദ പ്രഭു ആരാണ്? സാക്ഷാൽ ബലരാമൻ തന്നെയാണ് കലിയുഗത്തില് നിത്യാനന്ദ പ്രഭുവായിട്ട് അവതരിച്ചിട്ടുള്ളത്. ബലരാമന്റെ എന്താണ് സാധാരണ ഒരാളുടെ പോലത്തെ ദേഹമല്ല അല്ലെ, ഭഗവാന്റെ തന്നെ ആദ്യത്തെ വിസ്തരണമാണ് ബലരാമൻ അല്ലെ. ബലരാമൻ തന്നെ നിത്യാനന്ദ പ്രഭു. അപ്പോ അദ്ദേഹം അടിച്ചപ്പോൾ ആ മദ്യപാനികൾ അടിച്ചപ്പോൾ ആ നിത്യാനന്ദ പ്രഭുവിന്റെ തല പൊട്ടിയിട്ട് ചോര വരികയുണ്ടായി. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നിത്യാനന്ദ പ്രഭു സൃഷ്ടിച്ചതാ. എന്തുകൊണ്ടാണ്? ഈ ജഗായി മതായി ഒരിക്കലും അമ്പലത്തിൽ പോവില്ല, ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ പോവില്ല, അപ്പൊ ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്തില്ല അല്ലെ. അപ്പൊ ഇവരുടെ അടുത്തേക്ക് ഭഗവാനെ വരുത്തിക്കണം. ആ ചൈതന്യ മഹാപ്രഭുവിനെ ഇവിടെ ഈ ജഗായി മതായിയുടെ അടുത്തേക്ക് വരുത്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നിത്യാനന്ദ പ്രഭു അവരോട് കാരുണ്യം കാണിച്ചത്. അവരുടെ അടുത്തേക്ക് ഭഗവാനെ വരുത്തിക്കണ്ടേ. അങ്ങനെ ചൈതന്യ മഹാപ്രഭു അവിടെ ഈ കാര്യം അറിഞ്ഞിട്ട് മറ്റുള്ള ഭക്തന്മാർ പോയി പറഞ്ഞിട്ട് നിത്യാനന്ദ പ്രഭുവിനെ മർദ്ദിച്ചു ജഗായി മതായി എന്ന് പറഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭു അവിടെ വരികയും ആ സുദർശന ചക്രത്തെ എടുക്കുകയും ചെയ്യുണ്ടായി. അപ്പോൾ നിത്യാനന്ദ പ്രഭു അവിടെ പോയിട്ട് തടയുകയുണ്ടായി, ഈ രണ്ട് വ്യക്തികളെ വധിക്കരുത്. അവ ഈ കലിയുഗത്തിൽ എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പാപങ്ങൾ ചെയ്യുന്നവരാ.
നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ കലിയുഗത്തിലുള്ള എല്ലാ ജനങ്ങളെയും വധിക്കേണ്ടി വരും. അപ്പോൾ ഇവരോട് പൊറുക്കണം, ഇവരോട് കാരുണ്യം കാണിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ നിത്യാനന്ദ പ്രഭുയുടെ കാരുണ്യം കൊണ്ട് അവർക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം ലഭിക്കുകയുണ്ടായി. അവരെ എന്താണ് ആ അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുകയുണ്ടായി. അവർക്ക് എന്താണ് ആ ഭക്തന്മാരാവാൻ പറ്റി. ആ കൃഷ്ണപ്രേമം അവർക്ക് ലഭിക്കും. അവർ പിന്നീട് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരായിട്ട് ഭക്തിത സേവനങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു. ശ്രീല പ്രഭുപാദർ പറയും എന്താണ് ആ ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് എനിക്കും എന്താണ് ലോകത്തിലുള്ള അനേകം ജഗൈമതായിമാരെ അവരെയൊക്കെ മാറ്റിയെടുക്കാൻ സാധിച്ചു. അപ്പൊ അവർക്കൊക്കെ കൃഷ്ണപ്രേമം നൽകാൻ സാധിച്ചു. അവരൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാക്കാൻ സാധിച്ചു. അപ്പൊ ഗുരുവിന്റെയും എന്താണ് ആ നിത്യാനന്ദ പ്രഭുവിന്റെയും ചൈതന്യ മഹാപ്രഭുവിന്റെയും കാരുണ്യം കൊണ്ട്. അപ്പൊ പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ് നമ്മളും ഒക്കെ ഭഗവത്ഗീതയൊക്കെ പഠിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ എന്താണ് ഈ ശ്ലോകത്ത് പറയുന്നത്? ഭഗവാന്റെ ഉപദേശങ്ങൾ അല്ലെ, അതൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തണം. അത് നമ്മൾ അനുസരിച്ചിട്ട് ജീവിക്കണം എന്ന് പറയുന്നു. ഈശ്വര സർവഭൂതാനാം ഉദ്ദേശാർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഈശ്വര സർവഭൂതാന ഹൃദയശാർജന തിഷ്ഠതി. ഭഗവാൻ പറയുന്നു എന്താണ് എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ എന്താണ് പരമാത്മാവായിട്ടുണ്ട് അല്ലെ. അപ്പൊ ഒരു ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. നമ്മൾ പഠിച്ചല്ലേ എല്ലാവരുടെ ഹൃദയത്തിലും നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ എന്താണ് ചണ്ടാളന്റെയും ബ്രാഹ്മണന്റെയും എന്താണ് ആനയുടെയും പട്ടിയുടെയും എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട് അല്ലെ. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഭാരത, ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ എന്താണ് ഭഗവാനെ ആത്മാർപ്പണം ചെയ്യാൻ പറയുന്നത്? ഭഗവാന്റെ പ്രസാദം കൊണ്ട് എന്താണ് പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദത്തിൽ എത്തിച്ചേരാനും പറ്റും അല്ലെ ഭക്തിത സേവനങ്ങൾ കൊണ്ട്. ഇവിടെ കാണാം ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം ജഗന്നാഥ ഭഗവാനാണ്, കൃഷ്ണൻ തന്നെയാണ്. ഇങ്ങനെയുള്ള ഒരു രൂപത്തില് എന്താണ് ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് ആ ഭഗവാനിൽ നിന്ന് എന്താണ് ഭഗവാനില്ലാത്ത ആ സമയത്ത് ആ ഭക്തന്മാരുടെ ഭഗവാനോടുള്ള സ്നേഹത്തെ കുറിച്ചിട്ട് കേട്ടിട്ട് ഭഗവാന്റെ കണ്ണുകള് ഇങ്ങനെ വലുതായിട്ടുള്ളതാണ്. എന്താണ് വൃന്ദാവനത്തിലുള്ളവര് ആ ഗോപികമാര് അവരൊക്കെ എന്താണ് ഭഗവാൻ മധുരയിലേക്ക് പോയപ്പോഴ് എന്താണ് ഭഗവാനെ കാണാതെ അവരുടെ ആ ഭഗവാനോടുള്ള സ്നേഹം അതൊക്കെ പറയുന്നത് കേട്ടിട്ട് ഭഗവാന്റെ കണ്ണുകൾ ഇങ്ങനെ വലുതായി വരികയുണ്ടായി. അങ്ങനെയാണ് ഈ രൂപത്തില് ഭഗവാനെ കാണുന്നത്. അപ്പൊ ഇത് ജഗന്നാഥ ഭഗവാൻ ഒറീസയിലെ ജഗന്നാഥപുരിയിലാണുള്ളത്. ദാരുബ്രഹ്മൻ എന്ന് പറയും, മരത്തില് ഭഗവാൻ അവതരിച്ചിട്ടുള്ളതാണ്. അപ്പോ ആ ജഗന്നാഥ രഥയാത്ര നടത്തും എല്ലാ വർഷവും. ജൂലൈ മാസത്തിലൊക്കെ നടത്തുകയുണ്ടായി. നമ്മുടെ നാഷണൽ ചാനലൊക്കെ രാവിലെ മുതൽ എന്താണ് വൈകിട്ട് വരെ രാത്രി വരെ ലൈവ് ഉണ്ടായിരുന്നു. കുറെ ആൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് മറ്റുള്ള ചാനലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ലൈവ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ജഗന്നാഥ രഥയാത്ര, അപ്പോൾ ഇസ്കോണും രഥയാത്ര നടത്തുന്നുണ്ട്. നമ്മൾ പ്രഭുപാദരെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ച പ്രഭുപാദര് ചെറിയ വയസ്സായപ്പോൾ 5 വയസ്സിൽ തന്നെ അച്ഛനോട് ആവശ്യപ്പെട്ടത് എന്താണ്, എനിക്ക് ഈ ജഗന്നാഥ രഥോത്സവമൊക്കെ കണ്ടിട്ട് അതുപോലുള്ള ഒരു രഥം ഉണ്ടാക്കിയിട്ട് എനിക്കും ഭഗവാനെ രഥത്തിൽ ഇരുത്തിട്ട് വലിച്ചു കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഉണ്ടായത് അല്ലെ. ആ അച്ഛൻ വൈഷ്ണവനായിട്ടുള്ള ആ പിതാവ് അത് സാധിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പൊ പ്രഭുപാദർ ആ കുട്ടിക്കാലത്ത് തന്നെ ചെയ്തു. അത് പിന്നീട് പ്രഭുപാദരെ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുകയുണ്ടായി. ആ ജഗന്നാഥ രഥയാത്ര എല്ലാവർക്കും അമേരിക്കയിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ട് എന്താണ് ഈ രഥയാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. അവരെ കൊണ്ടൊക്കെ എന്താണ് ഇങ്ങനെയുള്ള ജഗന്നാഥ രഥോത്സവം നടത്താൻ വേണ്ടിയിട്ട് അവരെയൊക്കെ പ്രാപ്തരാക്കിയിട്ടുണ്ടായി. ഇന്നും എത്രയോ രാജ്യങ്ങളിൽ ഈ ജഗന്നാഥ രഥോത്സവം നടത്തുന്നു. അപ്പൊ അങ്ങനെ ഒറീസയിലെ ജഗന്നാഥപുരിയിലും ഇതുപോലുള്ള രഥോത്സവം നടത്താറുണ്ടായിരുന്നു. അപ്പോ ചൈതന്യ മഹാപ്രഭു അവിടെ പോയിട്ടുണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭു അവിടെ പോയിട്ട് അവിടെ എന്താണ് ക്ഷേത്രങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ട് ഭക്തന്മാർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭു തന്നെ പോയിട്ട് ആ ക്ഷേത്രങ്ങൾ വൃത്തിയാക്കുകയുണ്ടായി. ഗുണ്ടിച്ച ക്ഷേത്രം പോയിട്ട് ചൈതന്യ മഹാപ്രഭു തന്നെ ആദ്യം
അതൊക്കെ തൂത്തുവാരി പിന്നീട് എന്താണ് അവിടെയുള്ള ചെറിയ പൊടികളൊക്കെ അടിച്ചു വാരി കളഞ്ഞു. പിന്നീട് തന്റെ വസ്ത്രം എടുത്തിട്ട് ആ ക്ഷേത്രമൊക്കെ തുടച്ച് വൃത്തിയാക്കുകയുണ്ടായി. അപ്പോൾ എന്താണ് നമ്മള് ഒരു ക്ഷേത്രങ്ങൾ വൃത്തിയാക്കുകയാണെങ്കിൽ എന്താണ് നമ്മുടെ ഹൃദയത്തിലെ അഴുക്കൊക്കെ ഇല്ലാതാകും. അത് പറഞ്ഞു തരുന്നതാണ്. നമ്മളൊക്കെ അങ്ങനെ എന്താണ് നമ്മുടെ കൈകള് എന്താണ് ആ ക്ഷേത്രങ്ങളല്ലേ എന്താണ് അംബരീഷ്മാരെന്ന് കരോ ഹരേർ മന്ദിരമാർജനാദിഷു നമ്മളെ കൈകള് ഭഗവാന്റെ ക്ഷേത്രങ്ങൾ വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഭക്തിത സേവനങ്ങൾ ചെയ്യണം എന്ന് നമുക്ക് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭു തന്നെ അത് ചെയ്യുന്നത് കണ്ടപ്പോൾ ധാരാളം ഭക്തന്മാർ വന്ന് വെള്ളമൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ കഴുകി വൃത്തിയാക്കുന്ന ക്ഷേത്രങ്ങൾ വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ സഹായിക്കുകയുണ്ടായി. അപ്പൊ അവിടുത്തെ രാജാവും അവിടെ ഉണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് കേട്ടിട്ട് കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് കാണാനായിട്ട്. അപ്പോൾ അദ്ദേഹം ഒരു രാജകീയമായ വേഷത്തിൽ തന്നെയായിരുന്നു അവിടെ വന്നത്. അപ്പോ എന്താണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരോട് എന്താണ് അവർ വന്നിട്ട് അറിയിക്കുകയുണ്ടായി, ഒരു രാജാവ് വന്നിട്ടുണ്ട്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഞാനൊരു സന്യാസിയാണ്, ഞാനൊരു രാജാവുമായിട്ടാണ് കൂട്ടുപാടുന്നത് എന്നത് പറഞ്ഞാൽ സാധാരണക്കാരായ ജനങ്ങള് എന്താണ് പറയുക എന്ന് പറയുകയുണ്ടായി. അപ്പോ അങ്ങനെ എന്താണ് പിന്നീട് ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് എന്താണ് ആ രാജാവ് ഒറീസയിലെ പ്രതാപരുദ്ര മഹാരാജാവ് അദ്ദേഹം ആ രാജകീയമായിട്ടുള്ള വേഷങ്ങളൊക്കെ ഉപേക്ഷിച്ചു. പിന്നെന്താണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ വൃത്തിയാക്കുന്നത് ഇത് പ്രതാപരുദ്ര മഹാരാജാവാണ്. അദ്ദേഹം ഒരു സാധാരണ വൈഷ്ണവന്റെ വേഷം അണിഞ്ഞിട്ട് ആ ജഗന്നാഥ രഥോത്സവം ജഗന്നാഥ ഭഗവാൻ പോകുന്ന ആ വീഥികളൊക്കെ അടിച്ച് വൃത്തിയാക്കുകയുണ്ടായി, ആ രഥം പോകുന്ന വഴികളൊക്കെ. ഇന്നും അതിന്റെ ആ പരമ്പരയിൽ വരുന്ന ആ കുടുംബത്തിലുള്ള രാജകുടുംബത്തിലുള്ള അവര് ഇന്നും ജഗന്നാഥ രഥോത്സവം നടക്കുമ്പോൾ ആ വഴികളൊക്കെ വൃത്തിയാക്കി കൊടുക്കുന്നു. ഇസ്കോണിന്റെ രഥയാത്രയും അങ്ങനെ ലോകം മുഴുവൻ നടക്കുന്നു. നമ്മുടെ കേരളത്തിലും ഉണ്ടാവാറുണ്ട്. എന്താണ് ഇപ്പൊ ഈ കൊറോണ സിറ്റുവേഷനിൽ ഉണ്ടായിട്ടില്ല, മുന്നേയുള്ള ഇതിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പാലക്കാട്, തിരുവനന്തപുരം, കണ്ണൂർ അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ രഥയാത്ര നടത്താറുണ്ട്. വലിയ വലിയ സിറ്റികളിലൊക്കെ എപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്താണ് ചെന്നൈ അങ്ങനെയുള്ള കോയമ്പത്തൂർ അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അപ്പം അതൊക്കെ ഇനി എന്താണ് ഈ കൊറോണ ഒക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതിലൊക്കെ പങ്കെടുക്കാനൊക്കെ സാധിക്കട്ടെ. അപ്പോൾ അതൊക്കെ ഉണ്ടാവട്ടെ. അപ്പോ എന്താണ് ഇവിടെ പ്രതാപരുദ്ര മഹാരാജാവ് അങ്ങനെ എന്താണ് ആ രാജകീയ വേഷങ്ങളൊക്കെ അഴിച്ചിട്ടിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത് തുടർന്നു. അങ്ങനെ എല്ലാം വൃത്തിയാക്കി അങ്ങനെ എന്താണ് എന്നിട്ടും പിന്നെ ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും വരികയുണ്ടായി. അപ്പൊ ചൈതന്യ മഹാപ്രഭു ക്ഷേത്രമൊക്കെ വൃത്തിയാക്കിയിട്ട് അവിടെ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പ്രതാപരുദ്ര മഹാരാജാവ് അങ്ങനെ ഈ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നീട് അവിടെ പോയിട്ട് എന്താണ് ആ ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദം നിത്യാനന്ദ പ്രഭുവും മറ്റുള്ളവരൊക്കെ പറഞ്ഞു, ഇപ്പോഴും ചൈതന്യ മഹാപ്രഭു അവിടെ വിശ്രമിക്കുന്നുണ്ട്, അവിടെ പോയിട്ട് എന്താണ് കീർത്തനങ്ങളൊക്കെ ചൊല്ലിക്കൊള്ളു, ഭഗവാൻ എന്താണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ദർശനം ലഭിക്കും നിങ്ങൾക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ പ്രതാപരുദ്ര മഹാരാജാവ് അദ്ദേഹം ഗോപിഗീതം പാടുകയുണ്ടായി. അപ്പൊ ആ ഗോപിഗീതം എന്താണ് അത് അത്രയും ഭഗവാൻ അത്രയും ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ് ഗോപിഗീതം. ആ പ്രാർത്ഥനകൾ പാടുകയുണ്ടായി. അപ്പൊ അങ്ങനെ ചൈതന്യ മഹാപ്രഭു അവിടുന്ന് വിശ്രമിക്കുന്നിടക്കുന്ന എന്താണ് അവിടെ വരികയും എന്താണ് തവകഥാമൃതം തത്വജീവനം എന്നുള്ള ആ ശ്ലോകങ്ങൾ പാടുന്നത് അത് ഇനിയും വീണ്ടും വീണ്ടും കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പ്രതാപരുദ്ര മഹാരാജാവിനെ കെട്ടിപ്പിടിച്ച അനുഗ്രഹങ്ങളൊക്കെ നൽകിയുണ്ടായി. അപ്പോൾ എന്താണ് ഭക്തിത സേവനങ്ങൾ കൊണ്ട് അല്ലെ, നേരത്തെ പറഞ്ഞു ഭക്തിത സേവനങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ സമീപിക്കാൻ കഴിയില്ല. ഇപ്പൊ ജഗന്നാഥ ഭഗവാൻ സേവനങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ആ പ്രതാപരുദ്ര മഹാരാജാവിനും കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു അല്ലെ, ചൈതന്യ മഹാപ്രഭുവിന്റെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുകയുണ്ടായി. നമ്മളും ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യണം അല്ലെ, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കും. അപ്പൊ എന്താണ് ഭക്തിത സേവനം? ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് ഭക്തിത സേവനമാണ്, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് ഭക്തിത സേവനമാണ്, ഭഗവാനെ നിവേദ്യങ്ങൾ വെക്കുന്നത് അല്ലെ, ഭഗവാനെ ആരതി ചെയ്യുന്നത് എല്ലാം, ഭഗവാനെ കുറിച്ച് ഓർക്കുന്നത് എല്ലാം, പരിക്രമം ചെയ്യുന്നത് എല്ലാം ഭക്തിത സേവനത്തിൽ പെടുന്നതാണ് അല്ലെ. ഇതൊക്കെ നമ്മൾ ചെയ്യണം. അപ്പൊ നമുക്കും തിരിച്ച് ഭഗവത്ധാമിലേക്ക് എത്താൻ പറ്റും അല്ലെ, ഭഗവത് കാരുണ്യം കൊണ്ട്. ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശൈത്യതശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പോ അർജുനൻ നമ്മള്
ആദ്യം കണ്ടല്ലേ വിഷാദവാനായിട്ട് അർച്ചന വിഷാദ യോഗത്തിനാണ് നമ്മള് തുടങ്ങിയിട്ടുണ്ടായി അല്ലെ. എന്താണ് ഈ യുദ്ധം ചെയ്യാൻ എന്താണ് അതൊക്കെ കണ്ടിട്ട് ശത്രുപക്ഷത്തെ കണ്ടിട്ട് വിഷാദവാനായിട്ട് ഇരിക്കുന്ന അർജുനന് ഇത്രയും ഉപദേശങ്ങൾ ഭഗവാൻ നൽകിയല്ലേ. എന്നിട്ട് എന്താ പറയുന്നത്, എന്താണ് നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യാൻ വേണ്ടിയിട്ടാ പറയുന്നത് അല്ലെ. ഭഗവാൻ ഇപ്പൊ പറഞ്ഞു കൊടുത്തിട്ടുള്ളതൊക്കെ അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനമാണ് അല്ലെ. അപ്പൊ അതൊക്കെ എന്താണ് വിവരിച്ചു തന്നു. ഇനി നീ സമഗ്രമായി ആലോചിച്ചിട്ട് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക അല്ലെ. അർജുനൻ എന്താണോ ഉചിതമായിട്ടുള്ളത് തോന്നുന്നു അത് ചെയ്യാൻ വേണ്ടിയിട്ടാ പറയുന്നത് അല്ലെ. ഭഗവാൻ ഒന്നിനും നിർബന്ധിക്കുന്നില്ല അല്ലെ. അപ്പൊ അതാണ് നമുക്കും പൂർണ്ണ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. നമുക്ക് ഭക്തിത സേവനങ്ങൾ ചെയ്തിട്ട് ഒരു ഭക്തനായി മാറിയിട്ട് തിരിച്ച് ഭഗവദ്ധാമിലേക്ക് പോവാം. അല്ല, നമുക്ക് ഇതൊന്നും അനുസരിക്കാത്ത നമുക്ക് ഭഗവാനെ മറന്ന് ജീവിക്കണമെങ്കിൽ അതിനും ഭഗവാനെ സാഹചര്യം ഉണ്ടാക്കും അല്ലെ. യഥാമാം പ്രപത്യന്തി എന്ന് ഭഗവാൻ പറയും. നമ്മൾ ഏത് രീതിയിൽ ഭഗവാനെ സമീപിക്കുന്നോ അതിന് അനുസരിച്ചിട്ട് നമുക്ക് എന്താണ് ഭഗവാൻ അതിന്റെ പ്രതിഫലം തരും. അപ്പൊ നമ്മള് ഭക്തിത സേവനങ്ങൾ ചെയ്യണം അല്ലെ. ഭഗവാന്റെ ഉപദേശങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം അല്ലെ. സർവഗുഹ്യതമം ഭൂയ ശൃണുമേ പരമം ഭജ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വശ്യാമി തേഹിതം. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണിത്. ഭഗവാന്റെ സുഹൃത്തും എന്താണ് ശിഷ്യനും എല്ലാം ഒക്കെയാണ്. ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ രഹസ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇനിയും മേന്മയുള്ളത് പറഞ്ഞു തരാം നിനക്ക്, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇനിയും പറഞ്ഞു തരാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു. മന്മനാഭവമദ്ഭക്തോ മത്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. നമ്മൾ ഈ വരികള് ആദ്യത്തെ രണ്ട് വരികൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. എവിടെയാണ് എന്താണ് രാജവിദ്യ രാജഗുഹി എന്ന് പറഞ്ഞിട്ട് 9ാമത്തെ അധ്യായം അല്ലെ. അതിൽ 34ാമത്തെ വരിയിൽ പറയുന്നു മന്മനാഭവമദ്ഭക്തോ മത്യാജി മാം നമസ്കുരു എന്നുള്ള കാര്യം അല്ലെ. അതേ വരികൾ ഭഗവാൻ വീണ്ടും പറയുകയാണ് 2ാമത്തെ പ്രാവശ്യം അല്ലെ. ഇതിനു വേണ്ടിയിട്ടാണ്, അത് അത്രയും പ്രധാനപ്പെട്ടതാ. അതുകൊണ്ടാണ് ഭഗവാൻ വീണ്ടും നമ്മളെ ഓർമ്മിക്കുന്നത്. 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു അതേ കാര്യം തന്നെ ഇപ്പം 18ാം അധ്യായത്തിൽ 65ാമത്തെ ശ്ലോകത്തിലും പറഞ്ഞു. അത് അത്രയും പ്രധാനപ്പെട്ടതാ അല്ലെ. എന്താണ് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ഭഗവാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ സുസുഖം കർത്തും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അല്ലെ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്താണ് ഭഗവാൻ പറയുന്നത്, എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക അല്ലെ. ഭഗവാനെ കുറിച്ച് നമ്മൾ എപ്പോഴും ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും ഭഗവാനെ പ്രണമിക്കുകയും ചെയ്യുക, നമസ്കരിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പൊ ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ ഈസി ആയിട്ടുള്ള വഴിയാ അല്ലെ നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കും അല്ലെ. എന്താണ് ഭഗവാന്റെ ഭക്തനാവുക അല്ലെ, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുക അല്ലെ, ഭഗവാനെ ആരാധിക്കാൻ നമുക്ക് സാധിക്കുന്ന രീതിയിൽ. നമ്മൾ ക്ഷേത്രങ്ങളൊക്കെ ചെയ്യുന്ന പോലെ വലിയ ആരാധന ചെയ്യണം. നമുക്ക് എന്താണ് ചെയ്യുന്നത്, ഒരു ഭക്തി മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ, അത് കാണിക്കാം നമുക്ക് ഭഗവാനെ അല്ലെ. ഒരു പുഷ്പങ്ങൾ മാത്രമേ ഭഗവാനെ ആരാധന ചെയ്യാൻ പറ്റുള്ളൂ, അത് ചെയ്യാം. എന്താണ് നമ്മളെ കൊണ്ട് സാധിക്കുന്നത് അത് ചെയ്യാം. പിന്നെ ഭഗവാനെ നമസ്കരിക്കുക അല്ലെ. നമ്മുടെ ഈ ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഗോവർദ്ധനത്തിലെ ഒരു പ്രഭു ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ഭഗവാന്റെ പ്രിയഭക്തൻ, അദ്ദേഹം 1008 പ്രാവശ്യം ദണ്ഡവത് നമസ്കാരം ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കാൻ സാധിക്കില്ല. പിന്നെ എന്താണ്, എനിക്ക് ഭഗവാന്റെ ഭക്തനാവാൻ വേണ്ടിയിട്ട് അതിനുള്ള ക്വാളിഫിക്കേഷൻ എനിക്കില്ല. എന്താണ് ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുക്ക എനിക്കൊരു വീട് തന്നെ ഇല്ല. അതപ്പോ എങ്ങനെയാണ് ഞാൻ ആരാധിക്കുക അല്ലെ. നമുക്കതൊന്നല്ല, നമുക്ക് സ്വന്തമായിട്ട് വീട് തന്നെ ഉണ്ട് അല്ലെ. ഭഗവാൻ എല്ലാവർക്കും വീടൊക്കെ തന്നിട്ടുണ്ട്. ആരും എന്താണ് തെരുവിലൊന്നും കിടക്കുന്നില്ല അല്ലെ. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്നാല് അവരതിനോടല്ല ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കളൊക്കെ ഉപേക്ഷിച്ചിട്ട് അവര് ആ ഭഗവാന്റെ ധാമിലേക്ക് പോയിട്ടുള്ളതാ, ഗോവർദ്ധനത്തിലൊക്കെ വൃന്ദാവനത്തില്. അപ്പൊ അവരെന്താണ് ഇതൊന്നും വേണ്ട, വെറും ഭഗവാന്റെ സേവനം മാത്രം അതോർത്തിട്ട് പോയതാ. അപ്പൊ അവരങ്ങനെ പറയുന്നുണ്ടെങ്കിലും അവരെന്താണ് എപ്പോഴും ഭഗവാന് വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ അവരെ എന്താണ് അങ്ങനെ 1008 പ്രാവശ്യമൊക്കെ പ്രണമിക്കുന്നു. അദ്ദേഹം പറയുന്നു, എനിക്ക് ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല, എന്നാലും ഞാൻ പ്രണമിക്കുന്നു അല്ലെ. അപ്പൊ നമുക്ക് എന്താണ് ഭഗവാന്റെ മുന്നിൽ നമ്മൾ പ്രണമിക്കണം. നമുക്ക് എത്ര നന്ദി പറഞ്ഞാൽ, നമ്മളെല്ലാവരും മറ്റുള്ളവരോടൊക്കെ നന്ദി പറയും അല്ലെ ഓരോരോ കാര്യങ്ങൾക്ക്. ഭഗവാനോട് നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല അല്ലെ. എന്താ കാരണം, നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു മനുഷ്യ ജന്മം ലഭിച്ചല്ലേ. അതിൽ തന്നെ നമുക്ക് കൃഷ്ണാവബോധം ലഭിച്ചു, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ. ബഹുനാൻ ജന്മനാമന്ദിനാനവാൻ പ്രവത്തിന്റെ വാസുദേവ സർവനിധി സമാത്മ സുദുർലഭ. ഭഗവാൻ തന്നെ പറയുന്നു,
കുറെ ജന്മങ്ങൾക്ക് ശേഷം, ആയിരക്കണക്കിന് ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരാൾക്ക് കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ആ സത്യം തന്നെ മനസ്സിലാവുന്നത് അല്ലെ. നമുക്ക് ഈ ജന്മത്തിൽ അത് മനസ്സിലായി അല്ലെ. നമ്മൾ ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യാൻ, ഭഗവാന്റെ തിരുനാമം ജപിക്കാനൊക്കെ സാധിച്ചാൽ അതിന് നമ്മൾ എത്രയും നന്ദി പറഞ്ഞാലും തീരില്ല അല്ലെ. അപ്പൊ ഭഗവാന്റെ മുന്നിൽ എപ്പോഴും പ്രണമിക്കുക. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഭഗവാന്റെ മുന്നിൽ നമസ്കരിച്ചിട്ട് നമ്മൾക്ക് ജോലിക്ക് പോവാം. ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ കർമ്മം ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ജോലിക്കൊക്കെ പോവാം. തിരിച്ചു വന്നിട്ട് നമ്മൾ കുളിച്ചൊക്കെ ഭഗവാനെ പ്രണമിക്കുക. പിന്നെ നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ വീണ്ടും ഭഗവാനെ നമസ്കരിക്കാം. അങ്ങനെ എത്ര സാധിക്കുമോ അത്രയും നമസ്കരിക്കാം. ആ ഗോസ്വാമിമാർ, രഘുനാഥ് ദാസ് ഗോസ്വാമി 1000 പ്രാവശ്യം ഭഗവാനെ നമസ്കരിച്ചു, 2000 പ്രാവശ്യം ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെ നമസ്കരിച്ചു. അങ്ങനെ ഒരു ദിവസം 3000 പ്രാവശ്യം ഭഗവാനെ നമസ്കരിക്കുമായിരുന്നു. നമുക്ക് അതിന് സാധിക്കില്ല, ഒരു 3 പ്രാവശ്യമെങ്കിലും നമുക്ക് ഭഗവാനെ നമസ്കരിക്കാം. എത്ര സാധിക്കുമോ അത്രയും നമസ്കരിക്കാം. അപ്പൊ എന്താണ് പറയുന്നത്, ഭഗവാന്റെ ധാമിലൊക്കെ പോയിട്ട് വെറുതെ അവിടെ കിടന്നുറങ്ങുന്നതാണെങ്കിലോ അതെന്തായി, അത് നമസ്കരിക്കുന്നതായിട്ട് ഭഗവാൻ കണക്കൂട്ടും. അപ്പോ നമ്മൾ എന്തേ വേണ്ടു, നമ്മളെ ഭഗവാനിലേക്ക് നമ്മൾ തിരിച്ചു വിടുക അല്ലെ, നമ്മുടെ മനസ്സ്. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കുക അല്ലെ. ഭഗവാൻ എന്താണോ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് അതുപോലെ നമ്മൾ ഭഗവാന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുക. അത് പ്രസാദമായിട്ട് നമ്മൾ കഴിക്കുക. ഒന്നും പറ്റുന്നില്ലേ, വെള്ളമെങ്കിലും തുളസിയില കഴുകിയിട്ട് വെള്ളം ഭഗവാനെ സമർപ്പിക്കുക. അത് നമ്മുടെ പ്രസാദത്തിന്റെ നമ്മൾ കഴിക്കുന്നതിന്റെ കൂടെ ആക്കിയിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് പ്രസാദമായിട്ട് കഴിക്കാം. അത് നമ്മുടെ ഉള്ളിൽ കുറെ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഭഗവത് പ്രസാദം അത് നമ്മളെ ശുദ്ധീകരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, രൂപഗോസ്വാമി പറയുന്നു, നമ്മള് ഭക്തി സേവനങ്ങൾ തുടങ്ങുന്നത് നാവിൽ നിന്നാണെന്ന് പറയുന്നു. ഒന്നെങ്ങനെയാണ്, ഭഗവത് പ്രസാദം കഴിച്ചിട്ട്, മറ്റൊന്ന് ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട്. അപ്പൊ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ പ്രിയഭക്തന്മാരായിട്ട് മാറാം. അപ്പൊ എല്ലാവരും ഈ കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ഭക്തി സേവനങ്ങൾ കുറെ ഉണ്ടല്ലേ. ഭഗവാനെ കുറിച്ച് കീർത്തനങ്ങൾ പാടാം, ഭഗവാന്റെ തിരുനാമം ജപിക്കാം, ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കാം. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഭഗവാന് ദീപം ഭക്തി അതൊക്കെ കാണിക്കാം, പുഷ്പങ്ങൾ സമർപ്പിക്കാം, ഇതൊക്കെ ചെയ്യാം. പിന്നെ ഭഗവാനെ നമസ്കരിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് 1866. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുച. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാവ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. നേരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തല്ലേ, യജ്ഞം, ദാനം, തപസ് അല്ലെ, ഇതൊക്കെ ചെയ്യേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ. കുറെ കാര്യങ്ങൾ അർജുനെ കേട്ടു അല്ലെ. അപ്പൊ അർജുനന് തീർച്ചയായിട്ടും കുറെ സംശയങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ ഏതാണ് ചെയ്യേണ്ടത് അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. നേരത്തെയൊക്കെ പറഞ്ഞു തന്നതെല്ലാം അല്ലെ, അതൊക്കെ വിട്ടോളാൻ വേണ്ടിയിട്ടാ പറയുന്നത് അല്ലെ. സർവധർമ്മങ്ങളെയും ത്യജിച്ചിട്ട് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാവ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ, ഭയപ്പെടേണ്ട. അപ്പൊ ഭഗവാൻ ഇപ്പോഴും ഉപദേശങ്ങൾ കൊടുത്തല്ലേ, ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ. അപ്പൊ നമ്മളും അതുപോലെയാണ്, നമ്മള് ഭഗവാന്റെ വാക്കുകൾ നമ്മൾ സ്വീകരിക്കുക അല്ലെ, ഭഗവാന്റെ ഉപദേശങ്ങൾ, ഭഗവാന്റെ ഭക്തനാവുക അല്ലെ. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ എന്താ പറയുന്നത്, എല്ലാ പാവപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ, ഭയപ്പെടേണ്ട. പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, നമ്മള് കൃഷ്ണാഭവത്തിന്റെ വരുന്നതിന് മുന്നേ നമ്മൾ കുറെ പാവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ സംഭവിക്കുക. അപ്പൊ അതിനുള്ള ഉത്തരമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നമ്മളെപ്പോ ഭഗവാന് സറണ്ടർ ആയോ, ഭഗവാന് ഭക്തനായി തീർന്നോ, അപ്പോൾ ഭഗവാൻ എന്താ ചെയ്യുന്നത്, നമ്മളെ ആ സകല പാപങ്ങളും ഇല്ലാതാക്കുന്നു. പിന്നീട് നമ്മള് വലുതായിട്ട് ചെയ്യാതിരിക്കുക അല്ലെ. നമ്മൾ കൃഷ്ണാഭവത്തിൽ വന്ന് ഭഗവാന്റെ തിരുനാമങ്ങളൊക്കെ ജപിക്കാൻ തുടങ്ങിയാലേ പിന്നീട് നമ്മൾ പാപങ്ങൾ ചെയ്യാതിരിക്കുക. നമ്മൾ ഇത്രകാലം ചെയ്ത പാപങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ ഭഗവാൻ രക്ഷിക്കുമെന്ന് ഭഗവാനോട് പറയുന്നു. യായിദം പരമം ഗുഹ്യം മദ്ഭക്തേഷു വിദാശ്രിതി ഭക്തിമയീം പരാം കൃത്വാ മാമേവശ്യത്യ സംശയ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തി സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പോ ഭഗവാൻ എന്താണ് പറയുന്നത്, ഈ ഭഗവത്ഗീതയുടെ സന്ദേശം അല്ലെ, ഈ ഭഗവത്ഗീതയുടെ ജ്ഞാനം അത് മറ്റുള്ളവർക്ക് ഉപദേശിക്കുന്നവർക്ക്, ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവർക്ക് ശുദ്ധ ഭക്തി സേവനം സുനിശ്ചിതമാണെന്ന് പറയുന്നു. പിന്നെയോ അവസാനം ഭഗവത് ധാമിലേക്ക് തിരിച്ചു പോകാനും സാധിക്കും.
ഭഗവത്ധാമിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് പറയുന്നു. നമുക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെ. അപ്പൊ നമ്മളൊക്കെ 18 ദിവസം ഈ ക്ലാസ് ഒക്കെ കേട്ടല്ലേ, ഇതിൽ നിന്ന് നമ്മൾ ലഭിച്ചിട്ടുള്ള അറിവൊക്കെ അതൊക്കെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. എന്താണ് നമ്മുടെ ബന്ധുക്കൾക്കായാലും സുഹൃത്തുക്കൾക്കായാലും എല്ലാം അല്ലെ. എല്ലാവരും എന്താണ് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവിടെ വിഷമിച്ചിരിക്കുന്നവരാണ്. പലർക്കും പലതരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടാവും. ചിലർക്ക് ജോലിയില്ലാത്ത, ചില ആൾക്ക് എന്താണ് അസുഖങ്ങളൊക്കെ ആയിട്ട് പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മുടെ ചുറ്റിലൊക്കെ. നമുക്ക് എന്താണ് വേണ്ടത്? ജീവദയ വേണമെന്ന് പറയും. ജീവദയ, മറ്റുള്ളവരോട് നമുക്ക് ദയ തോന്നണം. അവരും ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടുന്നതാണ് അല്ലെ. അവർക്കൊക്കെ നമുക്ക് എന്താണ് ഈ ഭഗവാന്റെ ഉപദേശങ്ങൾ ഇത് നമ്മൾ അവർക്കും പറഞ്ഞു കൊടുക്കുക. അവരൊക്കെ ശരീരബോധത്തിലാണല്ലേ, നമ്മൾ ശരീരമാണ്. അതുകൊണ്ടാണ് അവർ കൂടുതൽ വിഷമിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ പഠിച്ചു അല്ലെ, നമ്മൾ ഈ ശരീരമല്ല ആത്മാവാണെന്നൊക്കെ നമ്മൾ പഠിച്ചല്ലേ. അപ്പൊ ആ ജ്ഞാനം അവർക്കും ഒക്കെ പറഞ്ഞു കൊടുക്കുക. ഇനി ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള ഒരേ ഒരു എന്താണ് ധർമ്മം, അതെന്താണ്? ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെന്ന് മാത്രമുള്ളത് അല്ലെ. അത് മാത്രമാണ് പറഞ്ഞത്. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമേവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യത എന്ന് ഉറപ്പിച്ച് പറയുന്നു. കലിയുഗത്തില് വേറെ യാതൊരു വഴിയുമില്ല, യാതൊരു വഴിയുമില്ല, യാതൊരു വഴിയുമില്ല. ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമേ ഒരു വഴിയുള്ളൂ. അതിന്റെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്താണ് ഈ ഭഗവത്ഗീത ക്ലാസ് അല്ലെ. ഇനി ഒക്ടോബർ 4 മുതൽ വീണ്ടും തുടങ്ങുന്നുണ്ട് 18ാമത്തെ ബാച്ച്. അപ്പൊ അതിൽ ചേരാൻ വേണ്ടിയിട്ട് അവരൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതിന്റെ ലിങ്കൊക്കെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അവരെയും ഒക്കെ എന്താണ് കൃഷ്ണാബോധമുള്ളവരായിട്ട് മാറ്റുക അല്ലെ. നമ്മൾ പഠിച്ചു എന്താണ് യഥാർത്ഥ പ്രത്യുപകാരം. അതെന്താണ്? ഇവിടെ വീണ്ടും വീണ്ടും ജന്മങ്ങൾ എടുക്കുന്നതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുക അല്ലെ. ഈ ഒരു ജന്മം കൊണ്ട് തന്നെ അവർക്ക് തിരിച്ചു പോകാനുള്ള വഴി പറഞ്ഞു കൊടുക്കുക. അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരോപകാരം. ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന ദാനം അതെന്താണ്? ഈ ശാസ്ത്ര ദാനം, ഈ സന്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ നമുക്കൊക്കെ പ്രിയപ്പെട്ടവരാവണ്ടെങ്കിൽ എന്താ വേണ്ടത്? ഈ സന്ദേശങ്ങൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അങ്ങനെ ആവുമ്പോ ഭക്തിത സേവന, ശുദ്ധ ഭക്തിത സേവന സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ അതിന്റെ ബാക്കി പറയുന്നു. തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയ കൃത്തമാ ഭവിദാനച മേ തസ്മാ ധന്യപ്രിയതരൂപവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പോ ഭഗവാന്റെ ഈ സന്ദേശങ്ങൾ, ഭഗവത്ഗീത ആരാണോ പറഞ്ഞു കൊടുക്കുന്നത്, ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അവരാണ് ഭഗവാന് പ്രിയപ്പെട്ടവരെന്ന് പറയുന്നു. അവരെക്കാളും പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളുമില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമുക്ക് ഭഗവാന് പ്രിയപ്പെട്ടവരാവണ്ടെങ്കിൽ നമ്മൾ എന്താ വേണ്ടത്? ഈ ഭഗവത്ഗീതയുടെ സന്ദേശം എല്ലാവരിലും എത്തിക്കണം. നമ്മള് എന്താണ്, നമുക്ക് കുറെ ആൾക്കാരുണ്ടല്ലേ നമ്മളെ പരിചയം, ഇങ്ങനെ സുഹൃത്തുക്കളായിട്ടും ബന്ധുക്കളായിട്ടൊക്കെ, അവരോടൊക്കെ പറയാം. എന്താണ്, നമ്മൾ അന്ന് നാണിക്കേണ്ട യാതൊരു കാര്യമില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അത്രയും സീക്രട്ട് ആയിട്ടുള്ള കാര്യമല്ലേ. ഭഗവാൻ പറഞ്ഞു അത്രയും സീക്രട്ട് ആയിട്ടുള്ള കാര്യമാണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അതന്നെയാണ് നമ്മളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അവര് എന്താണ്, അവർക്ക് എന്താണ് അതിനുള്ള സമയത്തിന് അവർ തീർച്ചയായിട്ടും കൃഷ്ണാബോധത്തിൽ എത്തും. അപ്പൊ നിങ്ങൾ അതിനൊരു എന്താണ് ഒരു കാരണമാവുക, നിങ്ങൾ അവർക്ക് ഇത് പകർന്നു കൊടുക്കുക അല്ലെ. നമുക്കും കൃഷ്ണാബോധം ലഭിച്ചിട്ടുള്ള എന്താണ്, മറ്റുള്ള അവരുടെ ആ കാരണം ദയ കൊണ്ടാണ് അല്ലെ. അവരും നമ്മളോട് എന്താണ്, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടുമ്പോൾ നമ്മളെയും എന്താണ് കൃഷ്ണാബോധമുള്ളവരാക്കി മാറ്റി ഈ ജന്മവൃത്തി ജരാവധി ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവര് നമ്മളോട് ദയ കാണിച്ചുകൊണ്ട് നമുക്കൊക്കെ കൃഷ്ണാബോധം ലഭിച്ചാലേ. അതുപോലെ നമ്മൾ മറ്റുള്ളവരെ എന്താണ്, ഈ നമ്മുടെ ചുറ്റിലുമുള്ള അവരൊക്കെ എന്താണ് ഇങ്ങനെ ഈ ഭൗതിക ലോകത്ത് വീണ്ടും വീണ്ടും ജന്മമെടുത്ത് കഷ്ടപ്പെടുന്നാലേ അവരൊക്കെ അപ്പൊ തിരിച്ച് ഭഗവത്ധാമിലേക്ക് കൊണ്ടുപോകാൻ, അവർക്കൊക്കെ തിരിച്ച് ഭഗവത്ധാമിലേക്ക് പോകാനുള്ള എളുപ്പ വഴി നമ്മൾ പറഞ്ഞു കൊടുക്കണം അല്ലെ. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, ഈ ഭഗവത്ഗീതയിലെ സന്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഭഗവാൻ പറയുന്നു അവരാണ് ഭഗവാന് പ്രിയപ്പെട്ടത്, അതിലും പ്രിയപ്പെട്ടതായിട്ട് മറ്റാരും ഇല്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ പ്രഭുപാദര് അവിടെ നമുക്ക് കാണാം. പ്രഭുപാദർ അല്ലെ, പ്രഭുപാദർ എന്താ ചെയ്തത്? ഈ ഭഗവാന്റെ സന്ദേശങ്ങളല്ലേ, ആ ഭഗവത്ഗീത അത് ലോകം മുഴുവൻ എന്താണ് എത്തിക്കുകയുണ്ടായി അല്ലെ, എല്ലായിടത്തും. ആ ഭക്തിദേവി തന്നെ പറയുന്നു എന്താണ്, ഞാൻ ഇവിടെ വിട്ട് വിദേശത്തേക്ക് പോകും എന്ന് പറയുന്നു. അപ്പം പ്രഭുപാദർ ഈ എന്താണ് ഭഗവത്ഗീത എല്ലായിടത്തേക്കും എത്തിക്കുകയുണ്ടായി അല്ലെ, അമേരിക്കയിലും എല്ലായിടത്തും എത്തിക്കുകയുണ്ടായി. അപ്പോ എന്താണ് ആ പ്രഭുപാദരോട് അമേരിക്കയിൽ വെച്ചിട്ട് പത്രക്കാരൊക്കെ ചോദിക്കുകയുണ്ടായി. അപ്പോ അവിടെ നമുക്ക് എന്താണ് അമേരിക്കയിലും ബ്രിട്ടനിലൊക്കെ ആയിട്ട് നമ്മുടെ പണ്ടുള്ള അല്ലെ, പണ്ട് രാജഭരണത്തിലുള്ള പല അമൂല്യമായ വസ്തുക്കളും രത്നങ്ങളും
അങ്ങനെയുള്ള പല കിരീടങ്ങളും അങ്ങനെ പല വസ്തുക്കളും അവർ ഇവിടുന്ന് അവിടെ കൊണ്ടുപോയിട്ട് മ്യൂസിയത്തിലൊക്കെ വെച്ചിട്ടുണ്ട് അല്ലെ. ഒരു പത്രക്കാരൻ ചോദിക്കുകയുണ്ടായി, സ്വാമിജി അങ്ങെന്തിനാണ് വന്നിട്ടുള്ളത്, ഇതൊക്കെ തിരിച്ചു കൊണ്ടുപോകാനാണോ എന്ന് ചോദിക്കണ്ടായി. പ്രഭുപാദർ പറഞ്ഞു, അല്ല, ഏറ്റവും അമൂല്യമായ ഒരു വസ്തു അവര് എടുക്കാൻ വിട്ടുപോയി, അവര് അത് അവിടെ നിന്ന് അവർക്ക് ലഭിച്ചില്ല, അത് അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും അമൂല്യമായിട്ടുള്ള വസ്തു, അതാണ് ഈ ഭഗവത്ഗീത. അത് അവർക്കൊക്കെ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രഭുപാദർ അവിടെ പോയിട്ടുണ്ടായത്. അപ്പൊ അങ്ങനെ എന്താണ്, പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് ലോകത്തിലെ എല്ലായിടത്തും 85ഓളം ഭാഷകളിൽ ഭഗവത്ഗീത അച്ചടിച്ച് വിതരണം ചെയ്യുന്നു. എത്രയോ രാജ്യങ്ങളിൽ എന്താണ് രാധാകൃഷ്ണ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായി. ലക്ഷക്കണക്കിന് ഭക്തന്മാരെ കൃഷ്ണാവതാരന്മാരാക്കാൻ പ്രഭുപാദർക്ക് സാധിച്ചു. അപ്പൊ ആ പ്രഭുപാദരെ ഭഗവാന് പ്രിയപ്പെട്ടതാ, ആ പ്രഭുപാദരെക്കാളും പ്രിയപ്പെട്ടതായിട്ട് വേറെ ആരുമില്ല. അതാണ് ഈ കൃഷ്ണാവതാര പ്രസ്ഥാനം വളരാനുള്ള കാരണം. എന്താണ് അത്? പ്രഭുപാദരെ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാ ആ പ്രഭുപാദരെ. അതുകൊണ്ട് തന്നെ എന്താണ് ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്നു പ്രഭുപാദരെ കുറിച്ച്. എന്നാൽ പ്രഭുപാദരെ തന്റെ പേരിൽ അറിയപ്പെടാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. നമുക്കറിയാം ആത്മീയമായിട്ടുള്ള കുറെ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടല്ലേ, അതിന്റെയൊക്കെ ആരാണോ നേതൃത്വം നൽകുന്നത് അവരുടെ പേരിലാണ് ആ പ്രസ്ഥാനം അറിയപ്പെടുക അല്ലെ. എന്നാൽ പ്രഭുപാദർ ഈ പ്രസ്ഥാനത്തിന് എന്താ പേരിട്ടത്? കൃഷ്ണാവബോധ പ്രസ്ഥാനം. കൃഷ്ണനെ ഫേമസ് ആവണം, ഭഗവാന്റെ പേരിലാണ് പ്രസ്ഥാനം അറിയപ്പെടുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ എന്താണ് ആ പ്രഭുപാദരെ ഫേമസ് ആക്കിയിരുന്നു, പ്രഭുപാദരെ ലോകം മുഴുവൻ അറിയുന്നു. അപ്പൊ ആ പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ് നമുക്കുമൊക്കെ ഭഗവത്ഗീത പഠിക്കാൻ സാധിക്കുന്നത് അല്ലെ. അപ്പൊ പ്രഭുപാദർ ആ ലോകം മുഴുവൻ ഭഗവത്ഗീത പ്രചരിപ്പിച്ച പ്രഭുപാദരാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ. ആദ്യശ്യതേച്ഛയായിമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹ മിഷ്ടസ്യാമിതി മേ മതി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോ ഭഗവത്ഗീത പഠിക്കുന്നത് അത് വെറുതെ ഒരു സമയങ്ങളിലല്ല അല്ലെ. അപ്പൊ ഈ സമയത്ത് പലരും എന്താണ് സിനിമ കാണുന്നുണ്ടാവും, സീരിയൽ കാണുന്നുണ്ടാവും, പല വീഡിയോ ഗെയിം കളിക്കുന്നുണ്ടാവും, പല കളികളിലും ചെയ്യുന്നുണ്ടാവും അല്ലെ, പലതും ചെയ്യുന്നുണ്ടാവും. അവരൊക്കെ ബിസി ആയിരിക്കും അല്ലെ. അപ്പൊ അവരൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ബിസിയാണ് അല്ലെ. അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? നമ്മൾ വെറുതെ സമയം പാഴാക്കുന്നതല്ല അല്ലെ. ഭഗവാൻ ഇവിടെ പറയുന്നു നമ്മള് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ്? ഭഗവത്ഗീത പഠിക്കുന്നത് അല്ലെ. അർജുനനും കൃഷ്ണനും തമ്മിൽ നടത്തുന്ന പാവനമായ സംഭാഷണം പഠിച്ചെന്ന് അറിയുന്നവര് ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. നമ്മളൊക്കെ നമ്മുടെ ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരിക്കലും ഒരു വെറുതെ സമയം പാഴാക്കുന്നതല്ല അല്ലെ, അത് ഭഗവാനെ ആരാധിക്കുകയാണ്. കച്ചിദേതച്യുതം പാർത്ഥ ത്വയാഗാഗ്രേണ ചേതസ കച്ചിദജ്ഞാന സമ്മോഹ പ്രാണഷ്ടസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഭഗവാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നു, അർജുനന്റെ വ്യാമോഹമൊക്കെ നീങ്ങിയില്ലേ? അർജുന ഉവാച നഷ്ടോ മോഹസ്മൃതിർലബ്ധ തത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലേ പ്രിയപ്പെട്ട കൃഷ്ണ, അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ നമ്മുടെയും ഒക്കെ നമ്മൾ ഈ ഭഗവത്ഗീത പഠിച്ചു അല്ലെ. അപ്പൊ നമ്മുടെയും ഒരു മറുപടി എന്തായിരിക്കണം? അർജുനന്റെ പോലെയുള്ളതായിരിക്കണം അല്ലെ. കരിഷ്യേ വചനം തവ, ഭഗവാന്റെ വാക്കുകള് അനുസരിച്ചിട്ട് പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം അല്ലെ. ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചിട്ട് പ്രവർത്തിക്കാൻ നമ്മളും തയ്യാറായിരിക്കണം അല്ലെ. ഭഗവാൻ കുറെ എളുപ്പമായിട്ടുള്ള വഴികൾ നമുക്ക് പറഞ്ഞു തന്നു അല്ലെ. ഭക്തി സേവനത്തിൽ മുന്നേറാനും തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകാനും അല്ലെ. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യസംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് അനുനിമിഷം ഞാൻ ആനന്ദപുളകിതനാവുന്നു രാജാവേ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാവുന്നു. എന്താണ് അവിടുന്ന് സഞ്ജയൻ
നമ്മള് ഒന്നാമത്തെ ചാപ്റ്ററിൽ കണ്ടു സഞ്ജയൻ എന്താണ് ധൃതരാഷ്ട്ര ചോദിക്കുന്നതിനായിട്ടുള്ള ഉത്തരങ്ങൾ പറയുന്നതാണ് അല്ലെ. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ എന്താണ് നടക്കുന്നതെന്ന് ചോദിക്കുന്നതാണ്, വിവരിച്ചു കൊടുക്കേണ്ടായി അല്ലെ. അപ്പോ ആ സഞ്ജയന് എന്താണ് ആ ധൃതരാഷ്ട്ര കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നടക്കുന്നതൊക്കെ അറിയാൻ സാധിച്ചു. എന്താണ് വ്യാസദേവന്റെ ശിഷ്യനാണ് ഈ സഞ്ജയൻ അല്ലെ. അപ്പൊ ആ സഞ്ജയൻ എന്താണ് ആ സാത്വികനായിട്ടുള്ള ആളാണ് അല്ലെ. അപ്പൊ അദ്ദേഹത്തിന് എന്താണ് എല്ലാം ഈ ഭഗവത്ഗീതയിലെ ഈ സംഭാഷണങ്ങളൊക്കെ ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനും തമ്മിലുള്ള സംഭാഷണങ്ങളൊക്കെ കേട്ടിട്ട് എന്താണ് അത്രയും ആനന്ദമുണ്ടാക്കി എന്ന് പറയുന്നു. ഭഗവാന്റെ ആ രൂപം കണ്ടിട്ട് എന്താണ് അത്രയും ആനന്ദമുണ്ടായി എന്ന് പറയുന്നു. കുറെ എന്താണ് അത്രയും മാറ്റങ്ങൾ ഉണ്ടായി സഞ്ജയനിൽ അല്ലെ. എന്നാൽ ഈ സഞ്ജയൻ ഇതൊക്കെ ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുത്തല്ലേ. ധൃതരാഷ്ട്ര ഉള്ളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായോ? ഒന്നും ഉണ്ടായില്ല അല്ലെ. അദ്ദേഹത്തിന്റെ ഉള്ളിൽ എന്താണ് ആ പുറമേയുള്ള അന്ധത പോലെ തന്നെ ഉള്ളിലും അന്ധതയാണ് അല്ലെ. സ്പിരിച്വലായിട്ടും ബ്ലൈൻഡ് ആണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് ഈ സഞ്ജയന്റെ ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട്, സഞ്ജയൻ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ കേട്ടിട്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു പരിവർത്തനവും ഉണ്ടായില്ല. അപ്പോ നമ്മൾ ഒരിക്കലും ധൃതരാഷ്ട്ര പോലെ ആവരുത് അല്ലെ. നമ്മൾ സഞ്ജയനെ പോലെ ആവണം. സഞ്ജയൻ എന്താണ് ഇതൊക്കെ കേട്ടിട്ട് സഞ്ജയന് ആനന്ദമൊക്കെ ഉണ്ടായി അല്ലെ. നമുക്കും എന്താണ് നമുക്കും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് ഭഗവാനോട് കൂടുതൽ ആ പ്രേമ ഭക്തിയൊക്കെ ഉണ്ടാവണം. നമുക്ക് ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യാനൊക്കെ സാധിക്കണം അല്ലെ. നമ്മൾ ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തണം. 78ാമത്തെ അവസാന ശ്ലോകം. എത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധര തത്ര ശ്രീർവിജയോ ഭൂതിർവാനീതിർമതിർമമ. അപ്പോ നമുക്ക് എല്ലാവർക്കും ഈ ശ്ലോകം ഒരു പ്രാവശ്യം ചൊല്ലാം. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം ഒരുമിച്ച്. എത്ര യോഗേശ്വര കൃഷ്ണോ ശ്രീർവിജയോ ഭൂതിർവാനീതിർമതിർമമ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്, എവിടെയാണോ ശ്രീകൃഷ്ണ ഭഗവാനുള്ളത് അല്ലെ, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് എല്ലാ ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ എവിടെയുണ്ടോ അവിടെ എല്ലാ വിജയവും ഉണ്ടല്ലേ. അപ്പൊ നമുക്കറിയാം എന്താണ് ആ യുദ്ധത്തിൽ ക്ഷണിക്കാൻ പോയപ്പോഴ് ദുര്യോധനൻ സ്വീകരിച്ചിട്ടുള്ളത് എന്താണ് ഭഗവാന്റെ ആയിരക്കണക്കിനുള്ള ലക്ഷക്കണക്കിനുള്ള എന്താണ് സേനയാണ് അല്ലെ. എന്നാലോ ദുര്യോധനൻ സ്വീകരിച്ചത് അതാണ്. എന്നാലേ അർജുനൻ എന്താണ് സ്വീകരിച്ചത്? ഭഗവാനെ അല്ലെ. അങ്ങ് മാത്രം മതി എന്നോട് എന്ന് പറഞ്ഞല്ലേ. അപ്പൊ ആ ഭഗവാൻ അർജുനന്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ആ പാണ്ഡവര് യുദ്ധം വിജയിക്കുണ്ടായി അല്ലെ. അപ്പൊ നമുക്കറിയാം അത്. എന്നാൽ ഇവിടെ ധൃതരാഷ്ട്രോട് ഇപ്പോഴേ പറഞ്ഞു കൊടുക്കുന്നതാണ് എന്താണ് ആ തന്റെ പുത്രന്മാർക്കല്ല, ധൃതരാഷ്ട്ര പുത്രന്മാർക്കല്ല വിജയം, പാണ്ഡവർക്കാണ് വിജയം, അർജുനനാണ് വിജയം എന്ന് എന്താണ് ആ സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നത് ഇപ്പോൾ തന്നെ. അപ്പോ അതാണ് നമ്മുടെ ജീവിതത്തിലും നമ്മൾ എല്ലാം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുക അല്ലെ. തീർച്ചയായിട്ടും നമുക്കും വിജയിക്കാൻ പറ്റും എല്ലാറ്റിലും. ഭഗവത്ഗീതയില് നമ്മുടെ കുറെ കാര്യങ്ങൾക്കുള്ള എന്താണ് പരിഹാരമുണ്ട് അല്ലെ. നമുക്ക് കുറെ വിഷമങ്ങളുണ്ട്, നമുക്ക് പല പ്രശ്നങ്ങളുണ്ട് അല്ലെ. അതിനൊക്കെ എന്താണ് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മള് ഭഗവത്ഗീത ഇപ്പൊ എന്താണ് ഒരു ഓവർവ്യൂ ആയിട്ടാണ് അല്ലെ. ഇതൊന്നും വെറുതെ ഒന്ന് ഓടിച്ചു പോയതേ ഉള്ളൂ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. സെക്കൻഡ് ലെവലിലൊക്കെ കുറച്ചുകൂടി 700 ശ്ലോകങ്ങളും പഠിപ്പിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ എന്താണ് തേർഡ് ലെവലിലുണ്ട്, അതിലും പഠിപ്പിക്കും. പിന്നീട് ഭക്തിശാസ്ത്രി, അതൊരു വർഷമുള്ള കോഴ്സാണ്. അതില് ഓരോരോ ശ്ലോകങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കും. നാമനിഷ്ഠദാസ് പ്രഭുജി ടെമ്പിൾ പ്രസിഡന്റ് പഠിപ്പിക്കും. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങൾ ഈ ഭക്തിയുത സേവനത്തിൽ തന്നെ തുടരണം. എന്താണ് അത് ഇത് കഴിഞ്ഞാൽ 18 ദിവസം കഴിഞ്ഞാൽ സെക്കൻഡ് ലെവലിലേക്ക് ചേരുക. പിന്നെ അതൊക്കെ പൂർത്തിയാക്കുക. അങ്ങനെ എന്താണ് നമ്മളിപ്പോൾ ഒരു മാല ജപിക്കുന്നത് പിന്നീട് ആ സെക്കൻഡ് ലെവലാകുമ്പോൾ ഒരു 4 മാലയിൽ എത്തിക്കുക. അങ്ങനെ നമുക്ക് കൂട്ടി കൊണ്ടുവന്നിട്ട് നമുക്ക് എന്താണ് 16 മാലയിലൊക്കെ എത്തിയിട്ട് നമുക്കൊരു ഗുരുവിനെയൊക്കെ സ്വീകരിച്ചിട്ട് നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കണം അല്ലെ. അപ്പോൾ എല്ലാവരും അതിന് തയ്യാറാവണം. നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യജന്മം ലഭിച്ചു അല്ലെ. ഇനി നമുക്ക് എന്താണ് ലഭിക്കാൻ നമുക്കൊരു യാതൊരു ഉറപ്പുമില്ല അല്ലെ.
അപ്പൊ ഇനിയും ജന്മങ്ങൾ എടുത്താലോ? ഇപ്പൊ കലിയുഗത്തിലെ ഓരോരോ കാര്യങ്ങൾ നമ്മളിപ്പോ കണ്ടുകൊണ്ട് വരികയാണല്ലേ. ഈ കലിയുഗത്തിൽ ഇപ്പൊ നമ്മൾ സുവർണ കാലഘട്ടത്തിലാണെന്ന് പറയും. ചൈതന്യ മഹാപ്രഭു 534 വർഷങ്ങൾക്ക് മുന്നേ ചൈതന്യ മഹാപ്രഭു എന്താണ് അവതരിച്ചിട്ടുണ്ടായി അല്ലെ. ആ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് നമുക്കൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റും. ഇനിയും നമ്മൾ ജന്മങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ കലിയുഗം എന്താണ് ശക്തി പ്രാപിക്കും തോറും, എന്താണ് വർഷങ്ങൾ കഴിയും തോറും എന്താണ് ചുറ്റിലും അധർമ്മങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്ന നമ്മൾ കാണുന്നില്ല. ഇപ്പോഴും എന്താണ് എല്ലായിടത്തും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് എല്ലാ സ്ഥലത്തും അല്ലെ. നമുക്ക് ഇനിയും ജന്മങ്ങൾ എടുത്തിട്ട് ഇവിടെ എന്താണ് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലേ. നമ്മൾ എന്താ വേണ്ടത്? ഈ ജന്മം തന്നെ നമ്മൾ ഭഗവാനിലേക്ക് തിരിച്ചു പോവുക. നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നമുക്കത് ഓർമ്മയില്ല. നമ്മള് 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ വന്നിട്ടാണ് ഇപ്പോ ഈ മനുഷ്യജന്മത്തിൽ എത്തിയിട്ടില്ല അല്ലെ. നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അല്ലെ. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഇതൊക്കെ എല്ലാ ജന്മങ്ങളിലും ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പൊ ഈ ജന്മം നമ്മൾ എന്തിന്? ഭഗവാന്റെ ഭക്തിത സേവനത്തിന് മാത്രമായിട്ട് മാറ്റിവെക്കുക. നമ്മൾ ഈ ജന്മം എന്താണ് ഭഗവാനെ ഓർത്തുകൊണ്ട് തന്നെ, ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തിത സേവനങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ഈ ജന്മം നമ്മൾ എന്താണ് ആ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് സമർപ്പിക്കണം അല്ലെ. നമ്മൾ അത് പൂർണ്ണമായിട്ടും ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ ഉൾക്കൊണ്ടിട്ട് നമുക്ക് ഭക്തിത സേവനങ്ങൾ ചെയ്തിട്ട് മുന്നേറാൻ സാധിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാവരും ദിവസവും ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവത്ഗീതയൊക്കെ വായിക്കുക. അപ്പൊ ഈ ഇങ്ങനെയുള്ള ഈ സത്സംഗങ്ങളിൽ നിന്നൊന്നും ഒരിക്കലും വിട്ടുപോകാതിരിക്കാൻ, സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ അങ്ങനെയുള്ള എപ്പോഴും നമ്മൾ ആ സത്സംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇരിക്കുക. അപ്പൊ ഇതൊക്കെ ഇനി വരുന്ന കോഴ്സുകളൊക്കെ ഫ്രീ ആയിട്ട് തന്നെയാണ്. സെക്കൻഡ് ലെവൽ ആയാലും തേർഡ് ലെവൽ ആയാലും ഭക്തിശാസ്ത്ര ആയാലും ഒക്കെ ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അതിലൊക്കെ പങ്കെടുക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ടെമ്പിളിൽ എല്ലാ ദിവസവും എന്താണ് രാവിലെ 4:30 മുതൽ 5 മണി വരെ മംഗളാരതി ഉണ്ട്. പിന്നെ 5:30 മുതൽ 6 മണി വരെ എന്താണ് ജപം ഉണ്ടാവും. പിന്നെ ഭഗവത്ഗീതയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ 6 മണി മുതൽ 7 മണി വരെ വീണ്ടും ജപം ഉണ്ടാവും. പിന്നെ 8 മണി മുതൽ 9 മണി വരെ ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠ പ്രഭുജിയുടെ ഭാഗവതം ക്ലാസ് ഉണ്ടാവും. അത് ഇംഗ്ലീഷിലായിരിക്കും. പിന്നെ 3 മണി മുതൽ 4:15 വരെ എന്താണ് ഗൗരലീല, ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഇതിലൊക്കെ പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇതിന്റെ ലിങ്ക് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ബാക്കിയുള്ളവരൊക്കെ ശ്രദ്ധാവാൻ ചടങ്ങിന് അത് പൂരിപ്പിച്ച് ഫോം പൂരിപ്പിച്ച്